ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ മാതാജി. ചൊല്ലിക്കോ മാതാജി. അപരേയമിതസ്തന്യം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാരയതേ ജഗത്. ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്കൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവകളാണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലട്ടെ. അപരേയമിതസ്തുല്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ ഏതം ധാര്യതേ ജഗത്. ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് വേറൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്നതരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 7 ശ്ലോകം 5. ജ്ഞാനയോഗം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതം മഹാബാഹോ ഏതം ധാരിതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്നതരം ഭൗതിക പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഹരേ കൃഷ്ണ മാതാജി. എല്ലാരും പറഞ്ഞോ? പറഞ്ഞു മാതാജി, പറഞ്ഞു. മൂന്ന് പേരെ പറഞ്ഞോളല്ലോ, ബാക്കിയുള്ളവർ പറഞ്ഞില്ലല്ലോ. 4 പേര് പറഞ്ഞു. 4 പേര് പറഞ്ഞു. ഒരാളെ കേറിയിട്ടില്ല, 8 ആള് കേറിയിട്ട്. മാതാജി കൂടണ്ട, 7 ആളുണ്ട്. ഉഷ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 7-ൽ 5-ാമത്തെ ശ്ലോകം ചെല്ലു. 7-ൽ 5-ാമത്തെ ശ്ലോകോ? യെസ്. ബുക്ക് നോക്കി വായിക്കൂ. പുസ്തകം നോക്കാതെ എനിക്ക് പോയി. നോക്കി വായിക്കാം. ഇല്ലല്ല, നോക്കി പഠിക്കണേ. എടുക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് പഠിക്കാനുള്ളത്. ഹരേ കൃഷ്ണ. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ ഏതം ധാര്യതേ ജഗത്. ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ, അർത്ഥം വായിക്കൂ. വിവർത്തനം വായിച്ചില്ല മാതാജി. അർത്ഥം വായിക്കുന്നു മാതാജി. വായിക്കൂ, അത് പറയണല്ലോ. ഇവയ്ക്ക് പുറമെ ഇത് ഇവയ്ക്ക് പുറമെ അതല്ല, അർത്ഥല്ല, വിവർത്തനം. ഹരേ കൃഷ്ണ. വിവർത്തനം. ജയ്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഹരേ കൃഷ്ണ മാതാജി. ഇനി അടുത്തത് വായിക്കണോ? ഹരേ കൃഷ്ണ. അല്ല, 45-ാമത്തേക്ക് കേറിക്കോളൂ പറഞ്ഞു. എന്തിനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു? കേറിയവർക്ക് നമുക്ക് വായിക്കാം കേട്ടോ. അപ്പൊ ദിവസവും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ടെസ്റ്റ് ആകുമ്പോഴേക്ക് നമുക്ക് പഠിച്ച് കഴിയും. ഓരോ അധ്യായം കഴിയുമ്പോൾ ആ അധ്യായത്തിന്റെ ശ്ലോകം നമുക്ക് ഒപ്പം പഠിക്കാലോ. പഠിച്ചെങ്കിൽ മതിയായിരുന്നു മാതാജി. ഉടനെ മറന്നു പോകും. പഠിക്കുക തന്നെ. പഠിക്കൂ. പറ്റുന്ന പോലെയൊക്കെ പഠിക്കുക. മാതാജി ലൈവ് ഇട്ടുണ്ട്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത എല്ലാരും മ്യൂട്ടിലാക്കിയോളൂ. ക്ലാസ് തുടങ്ങാൻ 52 ആയില്ലേ.
മാതാജി സൗണ്ട് കേൾക്കാനില്ല. ക്ലാസ് തുടങ്ങിയില്ല. ഹരേ കൃഷ്ണ. ഇനി 3 മണിക്കല്ലേ തുടങ്ങത്തുള്ളൂ? നമ്മള് വായിക്കാൻ വേണ്ടി കയറിയല്ലേ? എന്റെ ഫോണ് കേടായി. ഫോണിന്റെ കുഴപ്പമാണോ വിചാരിച്ചു അതാ വേഗം വിളിച്ചത്. അതും വായിക്കുന്നുമില്ല. അതെ, വായിച്ചാൻ ഇവർ 2-3 പേര് വായിച്ചു. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമ മന്ത്രം തുടങ്ങാം. അപ്പൊ എല്ലാരും കേറും. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപ്രദാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്നിപ്പോ 7-ാമത്തെ അധ്യായത്തില് 15-ാമത്തെ ശ്ലോകമാണല്ലേ എടുക്കേണ്ടത്. 15 എടുത്തല്ലേ? ദുഷ്കൃതികൾ എടുത്തു. 16 അല്ലേ? ദുഷ്കൃതികൾ നമ്മൾ എടുത്തായിരുന്നു അല്ലേ? അതെ മാതാജി, രണ്ടാമത്തെ എടുക്കണം. സുഹൃത്തുക്കൾ എടുക്കണം. 15 എടുത്തു അല്ലെ? ദുഷ്കൃതിനോ മൂഢ എടുത്ത് അല്ലേ? നമുക്ക് അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഇതാരാണ് ഈ പടം കാണിക്കുന്നത്? ഈ പടം അതെ. അപ്പൊ ദുഷ്കൃതികൾക്ക് ഉദാഹരണമാണ് കാണിക്കുന്നത് അല്ലേ? ഇതാ കഴുത കണ്ടില്ല ചുമക്കുന്ന. അതുപോലെ തന്നെ നമ്മളിവിടെ രജോ ഗുണത്തിലുള്ളവരും അത് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ 4 തരത്തിലുള്ള ആളുകളെ കാണിക്കുന്നുണ്ട്. മൂഢന്മാർ, നരാധമന്മാർ, പിന്നെ ആരാണ്? മായ അപഹൃതരായ ജ്ഞാനികൾ, പിന്നെ ഏതാണ്? ആസുര സ്വഭാവമുള്ളവർ അല്ലേ? അതാണ് 4 കൂട്ടർ. മൂഢന്മാർ ഭാരം ചുമക്കുന്ന കഴുതയെ പോലെയാണ്. നരാധമന്മാർ മനുഷ്യന്മാരിൽ ഏറ്റവും താണവരാണ്. പിന്നെ ആരാണ്? മായ അപഹൃത ജ്ഞാനം. എന്നുവെച്ചാൽ യഥാർത്ഥ ജ്ഞാനം അവർക്ക് കിട്ടുന്നില്ല അല്ലെ? അവര് സ്ക്രിപ്റ്റേഴ്സ് ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയാണെങ്കിലും
അവർക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം അവർക്ക് കിട്ടുന്നില്ല. കിട്ടിയ ജ്ഞാനമാണെങ്കിലും എന്താണ് അവര് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ അവര് തുടർന്ന് പോകത്തില്ല, മായയിൽ മുഴുകിപ്പോകും. അപ്പൊ എന്താണ്, ഇന്ദ്രിയ ആസ്വാദനത്തിലൊക്കെ അവർ മുഴുകിപ്പോകും. അപ്പൊ ആർജിത ജ്ഞാനമെല്ലാം അവർക്ക് നഷ്ടപ്പെടും, നേടിയതും നഷ്ടപ്പെടും. പിന്നെ ആസുര സ്വഭാവമുള്ളവര് ഭഗവത് വ്യക്തിത്വത്തിലെ ഈർഷയുള്ള നിരീശ്വരവാദികളാണ്. അതാണ് നാസ്തികർ എന്ന് പറയുന്ന, ഭഗവാനിൽ വിശ്വസിക്കാത്തവരെയാണ് നാസ്തികർ എന്ന് പറയുന്നത്, അല്ലെ. അടുത്ത 16-ാമത്തെ ശ്ലോകം, അത് ആരെക്കുറിച്ചാ പറയുന്ന? സുഹൃതികളെ കുറിച്ചാണ് 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. അപ്പൊ ഭരതർഷഭ എന്ന് വെച്ചാൽ അർജുനൻ, അല്ലേ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. അവരാരൊക്കെയാണ്? ദുഃഖിതർ, ധനകാംക്ഷി, പിന്നെ ആരാണ്? ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ അവര് 4 പടങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോ ഒന്നായതാണ് ആദ്യത്തെ ആരാണ് പറയുന്നത്? ദുഃഖിതർ, അല്ലെ. ദുഃഖിതർ. അപ്പൊ എന്താണ്, നമുക്ക് പല പല ദുഃഖങ്ങൾ ഇവിടെ ഭൗതിക ലോകത്തുണ്ട്, അല്ലെ. അപ്പൊ നമുക്ക് ധാരാളം ദുഃഖങ്ങളാണ്. ആ ദുഃഖങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട്, അത് ഭൗതികമായിട്ടുള്ള ദുഃഖവുമാകാം, ആധ്യാത്മികമായിട്ടുള്ള ദുഃഖമാകാം. ചിലർക്ക് ആധ്യാത്മിക ദുഃഖം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഏതാണ് ഈ ഭക്തിയിൽ ഉയർന്നില്ലല്ലോ എന്നൊക്കെയുള്ള ദുഃഖം ചിലർക്ക് കാണും, അല്ലെ. അപ്പൊ അങ്ങേറ്റം ശ്രമിക്കുന്നു പക്ഷെ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ള അവർക്ക് അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള ദുഃഖമായിരിക്കാം. കൂടുതൽ പേരും ഭൗതിക ദുഃഖമായിരിക്കും, അല്ലെ. നമുക്ക് ഓരോന്ന് വേണം എന്നുള്ളത് ആഗ്രഹങ്ങളായിരിക്കും. അത് കിട്ടാതായിട്ട് വരുമ്പോൾ അവരെന്തെന്ന് ദുഃഖിതരാകുന്നു. അപ്പൊ ഈ മൊത്തത്തിൽ ഈ 4 കൂട്ടരെ കുറിച്ച് പൊതുവെ പറയുന്നത് അവര് ഭക്തരാണ്, എന്നാലും വേണ്ടത്ര ഭക്തിയിൽ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. ഭക്തി അവർക്കുണ്ട്, അവര് ശുദ്ധരാണ്, ശുദ്ധഹൃദയരാണ്. ഒരു വിധത്തിൽ പറഞ്ഞ് അങ്ങറ്റം പരിശുദ്ധ ആയിട്ടുള്ളവരല്ലെങ്കിൽ അവർക്ക് എന്തുണ്ട്, ഹൃദയ മാലിന്യങ്ങൾ കുറവാണ്, അല്ലെ. അപ്പൊ ഹൃദയ മാലിന്യങ്ങൾ കുറവാണ്. തുടക്കത്തിൽ അവർ എന്തായിരിക്കും, അത്ര ഭക്തി ഇല്ലെങ്കിലും ക്രമേണ അവർ ഭക്തിയിൽ ഉയരാനായിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഉദാഹരണമായിട്ട് പറയുന്നുണ്ട് ആരാണ്? നമ്മുടെ ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ എന്താ 1000 വർഷം എന്ത് ചെയ്തു? തനിയെ തന്നെ രക്ഷപ്പെടാൻ നോക്കി, അല്ലെ. മുതലയുടെ വായിൽ നിന്ന് 1000 വർഷം ഗജേന്ദ്രൻ ശ്രമിച്ചു. പക്ഷെ 1000 വർഷം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടപ്പോഴാണ്. കാരണം മുതലയുടെ സ്ഥാനത്താ കിടക്കുന്നത്, വെള്ളത്തിലാ കിടക്കുന്നത്, അല്ലെ. അതിന്റെ അവസ്ഥ ഏതാണ്? വെള്ളമാണ്, അല്ലെ. ആന എവിടെ വസിക്കേണ്ട ആളാണ്? കരയിൽ വസിക്കേണ്ട ആളാണ്. അപ്പൊ മുതല കരയിൽ വന്നിരുന്നെങ്കിൽ ആന വിജയിച്ചേനെ. പക്ഷെ അത് മുതല ഇപ്പൊ വെള്ളത്തിൽ കിടക്കുന്നു. ആന അതിന്റെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയിലാണ് നിൽക്കുന്നത്, അല്ലെ, വെള്ളം. അപ്പൊ ആനയുടെ ശക്തി പൊതുവെ അത് കാരണം കുറെ ഗജങ്ങളുടെ ഇന്ദ്രനാണ്. എന്നാലും അദ്ദേഹം ശ്രമിച്ചിട്ട് എന്ത് ചെയ്തില്ല? പരാജയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു താമര ഭഗവാനെ ഓർമ്മ വന്നത്, അല്ലെ. പഴയ ജന്മം എല്ലാം ഓർമ്മ വരികയും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാനായിട്ട് ഒരു താമര എടുത്ത് എന്ത് ചെയ്തു? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെയാണ് ഭഗവാൻ ഉടൻ തന്നെ ഗരുഡ വാഹനത്തിൽ എത്തിയതും ക്രോക്കഡൈലിനെ എന്തുകൊണ്ടാണ് സുദർശന ചക്രം കൊണ്ട് ക്രോക്കഡൈലിനെ വധിക്കുകയും ഇത് ആനയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു, സംരക്ഷിച്ചു. അപ്പൊ നമ്മൾ പഠിച്ചു, അല്ലെ, ഏതാണ് ധർമ്മസ്യ, അല്ലെങ്കിൽ, അല്ലെ. അപ്പൊ എന്താണ്, ആരെയാണോ സംരക്ഷിക്കേണ്ടത് അവരെ സംരക്ഷിക്കും. എന്തിനാണ് ക്രോക്കഡൈലിനെ ആദ്യം വധിച്ചതെന്നുള്ള ഒരു ചോദ്യം വരാം. ആദ്യം ഗജേന്ദ്രനെ അല്ലേ രക്ഷപ്പെടുത്തേണ്ടതെന്ന് ചോദിച്ചാല് എന്തായിരിക്കും ഉത്തരം? ഭക്തന്റെ ഭക്തന്റെ ദാസനായതുകൊണ്ട്, അല്ലെ. ഭക്തനാണ്. ഒരു ഭക്തന്റെ കാലിലാണ് ആര് പിടിച്ചിരിക്കുന്നത്? ഈ മുതല ചീങ്കണ്ണി, അല്ലെ, ചീങ്കണ്ണി പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു ഭക്തന്റെ ദാസനായിട്ട് അവിടെ നിൽക്കുന്നത്, അല്ലെ. അങ്ങനെയാണ് ഭഗവാൻ അത് കണ്ടത്. അപ്പൊ അത് കാരണം ആദ്യം ആർക്ക് മോക്ഷം കൊടുത്തു? ചീങ്കണ്ണിക്ക് മോക്ഷം കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് ഗജേന്ദ്രൻ. അപ്പൊ തുടക്കത്തില് ഗജേന്ദ്രൻ ആരാണ്? ദുഃഖിതനായിട്ടാണ് ഭഗവാന്റെ
ഇതാണ് അഭയം പ്രാപിച്ചത് അല്ലേ. മോചനം ഭഗവാന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. പക്ഷെ ഗജേന്ദ്രൻ പിന്നെ ആരായിട്ട് മാറി? ശുദ്ധ ഭക്തനായിട്ട് മാറുകയും അങ്ങനെ ഗജേന്ദ്രന് മോചനം ലഭിക്കുകയും ചെയ്തു. ജന്മമൃത്യു ചക്രത്തിൽ നിന്ന് എന്നേക്കുമായിട്ടുള്ള മോചനം കിട്ടി. അതേപോലെ തന്നെ നമ്മൾ പാഞ്ചാലി അല്ലെ, ദുഃഖിതയായിട്ടാണ് പാഞ്ചാലി ഗോവിന്ദ കൃഷ്ണ എന്നെ രക്ഷിക്കുമെന്ന് വിളിച്ചത് അല്ലേ. അപ്പൊ ആര് സഹായിക്കാനില്ലാതെയാണ് പാഞ്ചാലി ഇങ്ങനെ വിളിച്ചത്. ഭഗവാൻ ഉടൻ തന്നെ സാരിയുടെ രൂപത്തില് പാഞ്ചാലിയെ സംരക്ഷിച്ചത്. അതേപോലെ കുന്തി മഹാറാണി എന്താണ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്? എന്താണ്? എനിക്ക് എപ്പോഴും ദുഃഖങ്ങൾ തരണേ, ആപത്ത് വരണേ എന്നാണ് അല്ലെ. അവസാനം പദോരകയിലേക്ക് തിരിക്കാൻ നേരത്തല്ലേ. അപ്പൊ എന്താണ് അത് കാണിക്കുന്നത്? 7-ാമത്തെ അധ്യായത്തിലല്ലേ. അപ്പൊ അതെന്താണ് സൂചിപ്പിക്കുന്നത്? ആർക്കൊക്കെ ദുഃഖം വരുന്നു അപ്പോഴൊക്കെ സഹായിക്കാനായിട്ട് ആരുണ്ടാകും? ഭഗവാൻ ഉണ്ടാകും. അപ്പൊ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റുമല്ലോ, നമ്മുടെ സഹായത്തിന് ഭഗവാൻ എത്തുമല്ലോ, സാമീപ്യം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചാണ് കുന്തി മഹാറാണി ഞങ്ങൾക്ക് ദുഃഖം തരണേ എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഉദാഹരണം. വ്യാസ മഹർഷിയുടെ ഭാര്യയാണെങ്കിലും ആരാണ്? വാർത്തികയാണെങ്കിലും 16 വർഷമായിട്ട് കുഞ്ഞ് പുറത്തു വരുന്നില്ല അല്ലെ. അപ്പോഴും ഭഗവാന് എന്ത് ചെയ്യുന്നു? ദുഃഖിതയാണ് അല്ലെ. 16 വർഷം ഒരു ഗർഭിണിയായിട്ടിരിക്കുക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാനെ പ്രാപിച്ചു. അങ്ങനെയാണ് ഭഗവാൻ വന്ന് ആര് പുറത്തു വരുന്നത്? ശുഗ മഹർഷി പുറത്തു വരുന്നത്. അപ്പൊ എപ്പോഴും ദുഃഖിതൻ. അവരെന്താണ്? ശരിക്കും അവര് ഭക്തരാണ് എന്നുള്ളതാണ്. അത് ഭൗതിക തലത്തിലും ആകാം, ആത്മീയ തലത്തിലും ആകാം. ഭൗതിക തലത്തിൽ തുടങ്ങിയാലും അത് അവസാനം എവിടെ എത്തും? ആത്മീയ തലത്തിലുള്ള മോചനത്തിന് അല്ലെങ്കിൽ ശുദ്ധ ഭക്തിയിലേക്ക് അത് കലാശിക്കും. അപ്പൊ അവിടെ അവർക്ക് എന്താണ്? ശരിക്കും പറഞ്ഞ അവര് നന്മയുള്ള മനുഷ്യരാണ്, നന്മയുള്ള വ്യക്തികളാണ് എന്ന് പറയാം. അവസാനം അവർ ഭഗവാനില് ആശ്രയം കൊള്ളുകയും ചെയ്യും, അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. പിന്നെ വരുന്നത് പിന്നെ ഏതാണ്? ധനകാംക്ഷി വരുന്നുണ്ട്. ധനകാംക്ഷി. അപ്പൊ ധനകാംക്ഷി എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് കൂടുതൽ സമ്പത്ത് ആവശ്യമായിട്ട് ആഗ്രഹം വന്നിട്ട് നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ നോക്കുന്നതാണ് ധനകാംക്ഷി എന്തെന്ന ആർത്തി അല്ലെ. അർത്ഥം എന്ന് വെച്ചാൽ ധനം അല്ലെ. ആർത്തി എന്ന് വെച്ചാൽ കാംക്ഷ. അപ്പം ധനത്തിന് കാംക്ഷിക്കുന്നവർ ആർത്തി. അപ്പൊ അർത്ഥാർത്ഥിയും ആരാണ്? ഭഗവാന്റെ ഒരു ഗുഡ്നസ് അല്ലെ, നന്മയുള്ള ആളാണ്. അതുകൊണ്ടാണല്ലോ ഭഗവാനെ സ്മരിക്കുന്നത്. അതിന് ഉദാഹരണം ആരെ പറയാൻ നമുക്ക്? അർത്ഥാർത്ഥിക്ക് ഏറ്റവും വലിയ ഉദാഹരണം ആരെ പറയാൻ നമുക്ക്? ഭാഗവതത്തിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആരാണ്? ധ്രുവ രാജകുമാരൻ അല്ലെ. അപ്പൊ ധ്രുവ രാജകുമാരൻ എന്താണ് പിതാവിന്റെ മടിയിലിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തത്? ഭഗവാനെ പ്രാർത്ഥിക്കാൻ പോയത് അല്ലേ. അപ്പൊ നാരദ മഹർഷി വേണ്ടത്ര ഉപദേശം കൊടുത്തു. കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പൊ വേണ്ടത്ര ഉപദേശം കൊടുത്തു. എന്നിട്ട് ഏത് മന്ത്ര ചൊല്ലി കൊടുത്തത്? നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം അല്ലെ. അപ്പൊ അത് ചൊല്ലിയാണ് ധ്രുവൻ എന്ത് ചെയ്തത്? ഭഗവാനെ ദർശിക്കാനായിട്ട് ഇടയായത്. അപ്പൊ അവിടെ എന്താണ്? ധനം മോഹിച്ചാണ്. എന്റെ പ്രപിതാമകൻ ബ്രഹ്മാവിനേക്കാൾ വലിയ രാജ്യം അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനം എനിക്ക് കിട്ടണം എന്നാണ് വിചാരിച്ചത് അല്ലെ. അപ്പൊ പ്രപിതാമകന് മുത്തശ്ശൻ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആണ് അല്ലെ, ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ. അപ്പം മുത്തച്ഛന്റെയും പിതാവ്. അപ്പൊ ബ്രഹ്മാവിനേക്കാൾ വലിയ സ്ഥാനം, ഉയർന്ന രാജ്യം വേണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ഭഗവാനെ കണ്ടപ്പോ ഒന്നും വേണ്ട അല്ലെ. ഞാൻ എന്താണ് ഈ രത്നത്തിനെ അല്ലെ, ജംസിനെ ആഗ്രഹിക്കാതെ ഞാൻ കുപ്പിച്ചില്ലുകളെയാണ് ആഗ്രഹിച്ചതെന്നാണ് ധ്രുവ രാജകുമാരൻ പറഞ്ഞത്. ഭഗവാൻ ആരോട് തുല്യമാകുന്നു? ജമ്മിനോട് അല്ലെ, മുത്തുകളോട്, വജ്രത്തോട് അല്ലെങ്കിൽ ഡയമണ്ടിനോട്, അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ കുപ്പിച്ചില്ലായ ഏതാണ്? രാജ്യമാണ് എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹം എനിക്ക് വന്നു. ഞാൻ ആധ്യാത്മികമായിട്ടുള്ള ആഗ്രഹത്തിന് പകരം എന്ന് ഖേദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാം കൊടുത്തു അല്ലേ. അപ്പൊ എല്ലാം കൊടുത്തു. എത്രയോ വർഷം എന്ത് ചെയ്തു? 10,000 കണക്കിന് വർഷം, 26,000 വർഷം അല്ലെ.
26,000 വർഷം രാജ്യം ഭരിക്കാനും ധ്രുവലോകം വരെ നൽകുകയും ചെയ്തു അല്ലെ. പിന്നെ ഏതാണ് അവിടുന്ന് പാർഷദന്മാർ വന്ന് ധ്രുവനെയും വേറൊരു വിമാനത്തിൽ ആരെയും അമ്മയും കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു ചെയ്തത്. അപ്പൊ 2 പേർക്കും മോചനം അങ്ങനെ കിട്ടുകയുണ്ടായി എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണ് ധനകാംക്ഷി എന്ന് പറഞ്ഞാലും എന്താണ് ശരിക്കുള്ള ഒരു ഭക്തനാണ്. തുടക്കത്തിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിരിക്കാം, പിന്നീട് എന്തായിട്ട് മാറും അത് സ്പിരിച്വൽ ആയിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ആഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ശരിക്കുള്ള ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറുന്നു. അപ്പൊ സുഗ്രീവനും ആ കാറ്റഗറി പെടുമെന്നാണ് പറയുന്നത്. സുഗ്രീവൻ രാമചന്ദ്രനോട് സന്ധി ഒപ്പുവെച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ബാലിയെ വധിക്കാനായിട്ടാണ് അല്ലെ. ബാലിയെ വധിച്ച് രാജ്യം വീണ്ടെടുക്കാനായിട്ടായിരുന്നു അല്ലെ. അപ്പൊ അവിടെയും എന്തുണ്ട്? ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ പിന്നീട് സുഗ്രീവൻ ആരായിട്ട് മാറി? രാമചന്ദ്ര ഭഗവാന്റെ ഉത്തമ സുഹൃത്തായിട്ട് മാറുകയും ചെയ്തു. അടുത്ത് വരുന്നത് ജിജ്ഞാസു. ജിജ്ഞാസു എന്ന് പറയുമ്പോൾ എന്താണ്? ഓരോന്ന് അറിയാനുള്ള ഒരു വ്യഗ്രത, നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഇൻക്വിസിറ്റീവ് നോളജ് വേണം. അന്വേഷണാത്മക ബുദ്ധിയുള്ള ആളാണ്. അതിന്റെ മലയാളം അന്വേഷണാത്മക ബുദ്ധിയുള്ള ആളായിട്ടാണ് അത് പറയുന്നത്. ഹരേ കൃഷ്ണ ഇവിടെ സ്ലൈഡിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട്. അവിടെ സുഗ്രീവന്റെ രാമചന്ദ്രന്റെ ഉണ്ട്, ധ്രുവന്റെ ഉണ്ട്, ഗജേന്ദ്രന്റെ ഉണ്ട്, പിന്നെ വസ്ത്രാക്ഷേപം പാഞ്ചാലി വസ്ത്രാക്ഷേപം ഉണ്ട്. ഇതാരാണ് ഇവിടെ വരുന്നത്? ഇതാരാണ്? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വ്യാസഭഗവാന്റെ ഭാര്യ വാർത്തിക അല്ലെ, വാർത്തിക. അപ്പോൾ അവിടെ വാർത്തിക ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടാണ് ശുഗമഹർഷി പുറത്തു വന്നേന്ന് പറഞ്ഞു. വാർത്തിക ഇത് ഇവിടെ ആരാണ്? ശുഗമഹർഷി പരീക്ഷത്തിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. പിന്നെ ഇവിടെ എന്താണ് കാണിക്കുന്നത്? മാനിന്റെയാണോ? ഇല്ല, ഇത് നൈമിഷാരണ്യത്തില് മുനിമാർക്ക് സൂത ഗോസ്വാമി ഭാഗവതം ഉപദേശിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ചിത്രങ്ങളാണ്, സുഹൃത്തുക്കളായിട്ടുള്ളവരുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ജിജ്ഞാസു എന്ന് പറയുമ്പോൾ ഏതാണ്? അന്വേഷണാത്മക ബുദ്ധിയുള്ളവരെയാണ് പറയുന്നത്. അത് ആരാണ്? ഉദാഹരണം ഈ നൈമിഷാരണ്യത്തില് ആരാണ്? ശൗനകാദികൾ അല്ലെ. ശൗനകാദികളാണ് അതിന് ഏറ്റവും പ്രധാന ഉദാഹരണമായിട്ട് പറയുന്നത്. അത് സ്പിരിച്വലും ആകാം, മെറ്റീരിയലും ആകാം. ഇത് സ്പിരിച്വൽ ആയിട്ടുള്ള ഭാഗവതം. മെറ്റീരിയൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ നീല നിറത്തിലിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ചക്രം ഗദ ഇങ്ങനെയൊക്കെയുള്ള ആയുധങ്ങൾ വച്ചിരിക്കുന്നത്? അങ്ങനെയൊക്കെയുള്ള ഒരു അന്വേഷണാത്മക ബുദ്ധിയും ഉണ്ടാകും. അങ്ങനെ കണ്ടും കണ്ടും അതാണ് ഓരോന്ന് സംശയങ്ങൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചോദിച്ച് അവസാനം എന്ത് ചെയ്യും? അവർ ആധ്യാത്മികതയിലേക്ക് പോകും. അപ്പൊ എല്ലാവരും തുടക്കത്തിൽ ഭൗതികമായാലും അവർക്ക് എന്ത് പറ്റും? ആധ്യാത്മിക തലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത 4-മത്തെ ഏതാണ്? ആളാരാണ്? സുഹൃതി ആരാണ്? സത്യവത മാതാജി. ഹരേ കൃഷ്ണ. മാതാജിക്ക് ഉറക്കം വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. സത്യവത മാതാജി. അപ്പൊ മാതാജി ഉറങ്ങിക്കോട്ടെ, ഉറങ്ങുന്നുണ്ട്, അതാ ഞാൻ വിളിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? 4-മത്തെ കൂട്ടർ ജ്ഞാനിയാണ്. ജ്ഞാനി എന്ന് പറയുമ്പോ അറിവുള്ള ആളാണ് അല്ലെ. പക്ഷെ ജ്ഞാനി എന്നാ പൂർണ്ണമായിട്ട് അറിവില്ലേണ്ടാനും. അതാണ്, അറിവ് പൂർണ്ണമായിട്ടില്ല. കുറച്ചറിവുണ്ട്, പക്ഷെ അത് പരിപൂർണമായിട്ടുള്ള അറിവ് ആയിട്ടില്ല. അതാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് സനകാദികൾ ഭഗവാനെ അവരെല്ലാം അവ്യക്തിഗതവാദികളായിരുന്നു അല്ലെ. 4 കുമാരന്മാര് അവിടെ പോയിട്ട് വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ കണ്ട് ഭഗവാന്റെ രൂപം കണ്ടപ്പോഴും തുളസി ദളത്തിന്റെ മണം കേട്ടപ്പോഴൊക്കെയാണ് അവർക്ക് ഭഗവാനിൽ ആകൃഷ്ടരായത് അല്ലെ. അങ്ങനെയാണ് അവര് ഭഗവാന്റെ ഭക്തരായിട്ട് മാറുന്നത്. അതുവരെ അവർ അവ്യക്തിഗതവാദികളായിരുന്നു. ശുകദേവ ഗോസ്വാമിയും ജ്ഞാനിയുടെ കൂട്ടത്തിൽ വരുന്നതാണ്. പൂർണ്ണമായിട്ടുള്ള അറിവ് വ്യാസഭഗവാനാണ് അദ്ദേഹത്തിന്റെ ഭാഗവതം മുഴുവനായിട്ട് പറഞ്ഞു കൊണ്ട് യഥാർത്ഥത്തിലുള്ള ഒരു ജ്ഞാനിയായിട്ട് പരിപൂർണനായിട്ടുള്ള ആളായിട്ട് മാറുന്നത്. പിന്നെ അദ്ദേഹം എന്താണ്? വേദങ്ങളും ഉപനിഷത്തുകളും എന്ന് വെച്ചാൽ സ്മൃതികളും ശ്രുതികളും എല്ലാം എന്ത് ചെയ്തു?
നന്നായിട്ട് പഠനം നടത്തുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം പരീക്ഷത്ത് മഹാരാജാവിന് എല്ലാത്തിനെ കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി ഭാഗവതം പകർന്നു നൽകുന്നത്. അപ്പൊ ഇവരെല്ലാം ആത്മീയ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്, ഭക്തരാണ്, അല്ലെ? അവസാന ശുദ്ധ ഭക്തരായിട്ട് മാറുന്നവരാണ് ഇവരെല്ലാം എന്നാണ്. അപ്പൊ ഭഗവാൻ ഇഷ്ടപ്പെട്ടവരായിരിക്കത്തില്ലേ? ഭഗവാനെ എപ്പോഴും സ്മരിക്കാനും അല്ലെങ്കിൽ ഭക്തരായിട്ട് മാറാനും ആഗ്രഹിക്കുന്നവരായത് കൊണ്ട് തന്നെ അവർ ഭഗവാനെ ഇഷ്ടപ്പെട്ടവരും ആകുന്നു. അപ്പൊ അവർ തുടക്കത്തിൽ അവർ ശുദ്ധ ഭക്തരല്ല, പക്ഷെ ഭക്തരാണ്. ശുദ്ധ ഭക്തി പിന്നീടേ വരൂ, അല്ലെ? തുടക്കത്തിലല്ല, പക്ഷെ പിൽക്കാലത്ത് അവര് സുഹൃത്തുക്കൾ ശുദ്ധ ഭക്തരായിട്ട് മാറുന്നു. പിന്നെ പറയുന്നത് അടുത്ത സ്ലൈഡ് എന്താണെന്ന് നോക്കാം. ഹരേ കൃഷ്ണ. സുഹൃത്തുക്കൾ പിതാവിനെ കുറിച്ച് തന്നെ പറയുന്നത് എപ്പോഴാണ് സുഹൃത്തുക്കൾ ശുദ്ധ ഭക്തരാകുന്നത്, അല്ലെ? പിന്നെ എന്താണ് ശുദ്ധ ഭക്തി? അവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മാതാജി സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചോളൂ. സത്യവതി മാതാജി സ്ക്രീൻഷോട്ട് എടുക്കണേ, എനിക്ക് രണ്ടത് എടുക്കാൻ പറ്റത്തില്ല. മാതാജിക്ക് എന്നെന്താ ടയേർഡായിട്ടിരിക്കുന്നു. ഇത് സുഹൃത്തുക്കളായിട്ട് ഈ ശുദ്ധ ഭക്തരെ കുറിച്ച്. അപ്പൊ എങ്ങനെയാണ് അവർക്ക് ശുദ്ധ ഭക്തിയില് എത്താൻ പറ്റുന്നത്? ഇത് ഞാൻ വായിച്ചുകൊണ്ടിരുന്ന ഒരുപാട് സമയം പോകും, അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വായിക്കാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ അത് വലുതാക്കി നോക്കി വായിക്കാനും പറ്റും. എങ്ങനെയാണ് ഒരാള് ശുദ്ധ ഭക്തനായിട്ട് മാറുന്നതെന്നാണ് അടുത്ത് വരുന്നത്. അതിൽ തന്നെ വരുന്ന 17ാമത്തെ ശ്ലോകം എന്താ? തേഷാജ്ഞാനി നിത്യയുക്ത ഏക ഭക്തർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അന്യ അത്യർത്ഥം മഹം സാച മമ പ്രിയ. അപ്പൊ എങ്ങനെ 17ാമത്തെ ശ്ലോകത്തില് ഈ ജ്ഞാനിയെ കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്. എന്താണെങ്കിലും അവരെല്ലാം ശുദ്ധ ഭക്തരായിട്ട് എങ്ങനെ മാറാം എന്നിവിടെ പറയുന്നുണ്ട് ഭഗവാൻ. എങ്ങനെ മാറാം? ഹൗ ടു ബിക്കം ശുദ്ധ ഭക്തർ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അവർക്ക് എന്താണ്? നമ്മള് ഇതിൽ പഠിച്ചതാണ് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167 പറയുന്നുണ്ട്. അത് തന്നെ ഭക്തി രസാമൃത സിന്ധു നിങ്ങൾ പഠിച്ചു 1:11 ബൈഹാർട്ട് ചെയ്തതാണ്, അല്ലേ? അതെന്താണ്? അന്യാഭിലാഷിത പറഞ്ഞോളൂ ആരെങ്കിലും. ശൂന്യം കർമാധ്യാനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അപ്പൊ ഉത്തമ ഭക്തി എന്താണെന്നാണ് പറയുന്നത്. അപ്പൊ ആർക്കാണ് ഉത്തമ ഭക്തനായിട്ട് മാറാൻ പറ്റുന്നത്? ശുദ്ധ ഭക്തൻ. അപ്പൊ എന്ത് പാടില്ല? അന്യാഭിലാഷിത ശൂന്യമായിരിക്കണം, വേറെ ഒരു ചിന്തയുമില്ലാതെ, അല്ലെ? ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നുമില്ലാതെ, അതായത് മായാവാദ തത്വങ്ങളും ഒന്നും ഇല്ലാതെ, അങ്ങനത്തെ ഒരു ചിന്തകളും ഇല്ലാതെ, ഫലം കാക്ഷിക്കാതെ, അല്ലെ? ഫലം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. അപ്പൊ ഫലങ്ങളൊന്നും ഇച്ഛിക്കാതെ പിന്നെ എന്ത് ചെയ്യണം? കൃഷ്ണന് മാത്രം അനുസരിച്ച് കൃഷ്ണനെ മാത്രം സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭക്തിയുത സേവനം, അല്ലെ? കൃഷ്ണാവബോധത്തില് ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കാണ് ആര് പ്രാപിക്കാൻ പറ്റുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തരായിട്ട് മാറാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് എന്തും കൂടെ വേണം? ശുദ്ധ ഭക്ത സഹവാസവും കൂടെ വേണം. ശുദ്ധ ഭക്തരുടെ സത്സംഗം, അല്ലെ? സത്സംഗവും കൂടെ അവർക്ക് ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് ഭാഗവതത്തിലും പറയുന്നുണ്ട്. 6:15 6 സ്കന്ധം അതിലും പറയുന്നുണ്ട്. ഉത്തമ ഭക്തൻ ആരാണെന്ന് അതിലും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മുടെ മാലിന്യങ്ങളെല്ലാം മാറി ഹൃദയം ശുദ്ധീകരിക്കപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ അല്ലാതെ മറ്റാരോടും ബന്ധമില്ലാത്ത കേവല ഭക്തി, അനന്യ ഭക്തി എന്ന് പറയില്ലേ, അത് തന്നെ കേവല ഭക്തി എന്ന് വെച്ചാൽ ഭഗവാനോട് മാത്രം ഇങ്ങനെ ഭക്തിയുള്ളത്, ഭഗവാനല്ലാതെ മറ്റാരോടും ഒരു ബന്ധവുമില്ല എന്ന് വെച്ചാൽ ദേവി ദേവന്മാരെ ഒന്നും ആരാധിക്കാതെ അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നവർക്കാണ് ശുദ്ധ ഭക്തരായിട്ട് മാറാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താ ഉണ്ടാകും? അനന്യ ഭക്തി എന്ന് വെച്ചാൽ സമ്പൂർണമായിട്ടുള്ള
കീഴടങ്ങൽ ഉണ്ടാകും. അവർക്ക് ഭഗവാനെ അഭയം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഭൗതിക മോഹങ്ങൾ കാണത്തില്ല. ഭഗവാനെ അറിയാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അവർ സേവന നിരതരായിരിക്കും. അവരുടെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. പെട്ടെന്ന് എഴുതാൻ പറ്റുന്നവരെ എഴുതിക്കോളും. അവർ സേവന നിരതരായിരിക്കും. പിന്നീട് ആരാണ് ഭഗവാന്റെ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് പരിരക്ഷ ഉണ്ടാവും അല്ലെ, സുരക്ഷിതരായിരിക്കും. പിന്നെ അവർക്ക് ദുഃഖങ്ങളൊന്നും കാണത്തില്ല, കൽമഷങ്ങൾ അല്ലെ, ദുഃഖങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. ദുഃഖം, പാപം, അപരാധം ഒന്നും ഉണ്ടാകത്തില്ല. കാരണം എല്ലാം ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുമ്പം എന്ത് കാണത്തില്ല, പുണ്യപാപ പ്രതികരണങ്ങളൊന്നും ഉണ്ടാകത്തില്ല അല്ലെ, സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും. അതുകൊണ്ട് ദുഃഖമില്ലാത്ത എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നവരെ പറയുന്നത് നിത്യയുക്തൻ എന്നാണ് പറയുന്നത്. നിത്യയുക്തൻ എന്നാണ് അവരെ പറയുന്നത്, നിത്യയുക്തൻ. കൃഷ്ണ. അപ്പൊ അങ്ങനെ എന്താണ്, ഇതൊക്കെ അവരുടെ ക്വാളിറ്റീസ് പറയുന്നതാണ്. പിന്നെ അവരാരാണ്? ഏകഭക്തൻ എന്ന് പറയുന്നു. ഭഗവാൻ തന്നെ പറയുന്നു ഏകഭക്തൻ. ഏകഭക്തൻ എന്ന് പറയുമ്പോ എപ്പോഴും ഭഗവാനെ മാത്രം സേവിക്കുന്നവരെയാണ് ഏകഭക്തൻ. ഈ വാക്കുകളെല്ലാം ശ്രദ്ധിച്ചോണ്ട്. നിത്യയുക്തൻ, ഏകഭക്തൻ. അപ്പൊ അങ്ങനെയുള്ള ആളിനോട് ഭഗവാൻ എപ്പോഴും ഇഷ്ടമായിരിക്കും. അർജുനനോട് ഭഗവാൻ ഇഷ്ടമായിരുന്നില്ലേ? അതേപോലെ അപ്പൊ അർജുനന് ഭഗവാനോടും ഭഗവാൻ അർജുനനോടും ഇഷ്ടമാണ് അല്ലെ. അപ്പൊ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹമായിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പൊ ഒരു നല്ല ഭഗവാനും പിന്നെ ഭക്തനുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് അവിടെ സാധിക്കുന്നു. അപ്പൊ ഈ 4 കൂട്ടരെയും, സുഹൃതികള്, ഈ 4 കൂട്ടരെയും ഭഗവാന് വളരെ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈ കൂട്ടർക്ക് ഭഗവാൻ എന്താണ്, വളരെയധികം ഉദാര മനസ്കനായിട്ടായിരിക്കും അവരോട് പെരുമാറുക എന്നാണ് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഉദാര സർവൈതേ ജ്ഞാനീതോ ആത്മൈവ മേ മദം ആസ്ഥിത സഹിയുക്താത്മാ മാമേവ അനുത്തമാം ഗതി. ഉദാര സർവൈതേ ജ്ഞാനീതോ ആത്മൈവ മേ മദം ആസ്ഥിത സഹിയുക്താത്മാ മാമേവ അനുത്തമാം ഗതി. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്ന എന്താണ്, ഭക്തന്മാർ ഇത് നിങ്ങൾ നോക്കിയല്ലോ, ദുഃഖിതർ, ജ്ഞാനി, ജിജ്ഞാസു, ധനകാംക്ഷി, ഇതൊക്കെ നോക്കിയല്ലോ. അതിന്റെ വിശദീകരണം ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. അതൊക്കെ സ്ലൈഡ് ഞാൻ കുറച്ചു നേരം ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണുകയും ചെയ്യാം. അപ്പൊ 18 ഞാൻ വായിച്ചു. അപ്പൊ അതില് പറയുന്നുണ്ട്, ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. അപ്പൊ ആരാണ് മഹാത്മാക്കൾ എന്ന് ചോദിച്ചാല് ആരാണ്? ഈ 4 വിധ ആളുകളും അല്ലെ, സുഹൃതികളാണ് മഹാത്മാക്കൾ. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്നും അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അതായത് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പോ ആരാണ് ഈ മഹാത്മാക്കൾ? ഭക്തന്മാർ എന്താണ്? അങ്ങേറ്റം എന്നാണ് പറയുന്നത്. അങ്ങേറ്റം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഉദാരമായി എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർക്ക് എന്റെ ഹൃദയത്തിൽ എന്ന സ്ഥാനമുണ്ട്. അർജുനന് ഭഗവാന്റെ ഹൃദയത്തിൽ എന്ന സ്ഥാനമുണ്ട് അല്ലെ. അർജുനന്റെ ഹൃദയത്തിൽ ഭഗവാനും എന്ന സ്ഥാനമുണ്ട്. അവർക്ക് കാരുണ്യം ലഭ്യമാകും. അവരുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. എന്റെ സേവനത്തിൽ സദാ ഏർപ്പെട്ടിരിക്കുന്ന ഈ യുക്താത്മാക്കൾ തീർച്ചയായും സമർപ്പിതരാകുകയും പരമപദത്തെ പ്രാപിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളതിന് ഉദാഹരണം പറയുന്നുണ്ട്, അർജുനനുണ്ട്. പിന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ വരുന്നത് ആരാണ്? ഷഡ്ഗോസ്വാമിമാർ. നമ്മള് ഭക്തരസാമൃത സിന്ധുവിലൊക്കെ പഠിക്കുന്നതാണ് അല്ലെ, ഷഡ്ഗോസ്വാമിമാർ. ആരൊക്കെയാണ്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, പിന്നെ ഗോപാല ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി അല്ലെ. ഈ പേരുകളെല്ലാം എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ നാട്ടിൽ വരുമ്പോ ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്തയായ കുരൂരമ്മ, പിന്നെ ശ്രീരാമന്റെ ഭക്തയായ ആരാണ്? ശബരി അല്ലെ. അവരെല്ലാം ഏതിലെ പെടുന്നതാണ്? ഈ യുക്താത്മാക്കളില് പെടുന്നതാണ്. കാരണം അവരെപ്പോഴും ഭഗവാന്റെ ചിന്തയിലും ഒഴുകിയിരുന്നവരാണ് അല്ലെ. ഭഗവാനെ സേവിക്കാൻ വേണ്ടി കാത്തിരുന്നവരാണ്, സേവിച്ചുകൊണ്ടിരുന്നവരാണ്.
അപ്പൊ അവരെ മഹാത്മാക്കളെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. അടുത്ത് പറയുന്നുണ്ട് ഇവരെങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ സാധിക്കുന്ന മഹാത്മാവാകാൻ പറ്റുന്നതെന്ന് പറയുന്നു 19ാമത്തെ ശ്ലോകത്തില്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാന്മാ പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. അപ്പൊ ഇവിടെ പറയുന്ന നമ്മൾ 14ാമത്തെ ശ്ലോകത്തിലെ മാം ഏവയെ പ്രപദ്യന്തേ എന്ന് പറഞ്ഞു. അപ്പൊ പ്രപദ്യന്തേ എന്ന് പറയുന്ന ആർത്തിക്കുക എന്നുള്ളതാണ്. പ്രപദ്യത എന്ന് പറയുമ്പോൾ പ്രപദ്യന്തയിൽ നിന്ന് പ്രപദ്യത ആയി. പ്രപദ്യത എന്ന് പറയുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്ന ഭഗവാന്റെ ആരായിട്ട് മാറുന്ന ഭഗവാനെ വെറും ഭജിക്കുകയല്ല, ഭഗവാനിൽ അഭയം എടുക്കുന്നവരാണ്. ഷെൽട്ടർ നിങ്ങൾ ഒരുപാട് പേര് ഷെൽട്ടർ എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ഒരു ഉയർന്ന തലത്തിലെത്തി, നിങ്ങൾ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ ഇതിൽ പല പ്രാവശ്യം അഭയം എടുക്കുന്ന കാര്യം പറയുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അഭയം എടുക്കുക എന്ന് വെച്ചാണ് ഷെൽട്ടർ എടുക്കുക അല്ലെ? അപ്പൊ ഷെൽട്ടർ എടുക്കുന്നവരാണ്. അപ്പൊ എന്തിലോട്ട് മാറി എന്നാണ് പറയുന്നത് ഇവിടെ? അഭയത്തിലേക്ക് മാറി. അപ്പൊ വെറുതെ ഭജിക്കുക. നമ്മളിപ്പോ എന്താണ് സാധാരണ നമ്മൾ കീർത്തനം ചൊല്ലുമ്പോൾ നമ്മൾ ഭഗവാനെ ലയിച്ച് ചൊല്ലണമെന്നില്ല അല്ലെ? അതേസമയം നമ്മൾ അഭയം പ്രാപിക്കുമ്പോഴത്തേക്ക് ഭഗവാനുമായിട്ട് കൂടുതൽ അടുത്തു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഭഗവാനെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നു എന്നാണ്. അങ്ങനെ വരുന്ന അവരെ പറയുന്നത് കേവല ഭക്തർ എന്ന് വെച്ചാൽ ശുദ്ധ ഭക്തർ എന്നാണ് പറയുന്നത്. കൃഷ്ണപ്രേമം അതിയായിട്ടുള്ള ആളുകളെയാണ് ഈ മഹാത്മാക്കളായ കേവല ഭക്തർ എന്ന് പറയുന്നത്. ഒരുപാട് പുതിയ വാക്കുകളാണ്. കേവല ഭക്തർ അല്ലെങ്കിൽ ശുദ്ധ ഭക്തർ, അത് ഭഗവാൻ പറയുന്നു അവരെന്താണ് വളരെ കുറവാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സുഹൃത്തുക്കൾ എണ്ണമറ്റ ജന്മങ്ങൾ എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് ആരായിട്ട് മാറുന്ന ഒരു സുഹൃതിയായിട്ട് മാറുന്നത്. 4 തരം സുഹൃതികളില്ലേ? അപ്പൊ അവരില് ഒരു സുഹൃതിയായിട്ട് മാറുന്നത് 1ഓ 2ഓ ജന്മമല്ല കൊണ്ടല്ല, ആയിരക്കണക്കിന് ജന്മങ്ങൾ കൊണ്ടാണ് അവർ ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിച്ച്. നമ്മൾ തന്നെ പറയല്ലേ, കുറെ നമുക്ക് ആകുമ്പോൾ പണമൊക്കെ അത്യാവശ്യം നമുക്ക് ചിലപ്പം എന്താണ് ചെറുപ്പത്തിലൊക്കെ പണത്തിന് ഭയങ്കര അത്യാഗ്രഹമായിരിക്കും അല്ലെ? പണം നമുക്ക് ഒരുപാട് കിട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താണ് പണം നമുക്ക് കടലാസ് പോലെയാവും. മുമ്പ് നമ്മൾ 1 രൂപ 5 രൂപയൊക്കെ വളരെ പ്രഷ്യസ് ആയിട്ട് സൂക്ഷിച്ചിരുന്നത് ഇപ്പൊ നമുക്ക് എന്താണ് ഇപ്പൊ 1000ന്റെ നോട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ 1000ന്റെ നോട്ടാണെങ്കിലും ഒക്കെ നമ്മൾ എന്താണ് അത്ര വില മതിക്കത്തില്ല. കണ്ട് നമുക്ക് മടുക്കത്തില്ലേ? ആ ഒരു അവസ്ഥയിലോട്ട് ആരെത്തുന്നു? ഈ സുഹൃതികൾ എത്തുന്നു. എന്ന് വെച്ചാൽ അവർ സുഖങ്ങളെല്ലാം അനുഭവിച്ച് ഭൗതിക ജീവിതം അനുഭവിച്ച് അവർക്ക് മതിയായി കാണും. ആ മതിയായ അവസ്ഥയിലാണ് അവർ ആരാകുന്നത്? സുഹൃതിയായിട്ട് മാറുന്നത്. അങ്ങനെ ഒരു ജന്മത്തിൽ അവരെന്ത് ചെയ്യുന്നു? ഭൗതിക വിരക്തി ഉണ്ടാകുന്നു. സത്സംഗത്തിലൂടെ അവർക്ക് ശുദ്ധഭക്തരുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ അല്ലെങ്കിൽ കൃഷ്ണന്റെ ആരാണ് പ്രതിനിധിയിലൂടെ എന്താണ് ഭഗവാൻ ആരായിട്ടാ പറയുന്നത്? കരുണാമയൻ കാരണൻ ആയ ഭഗവാന്റെ സ്വരൂപത്തെ മനസ്സിലാക്കി, ഒറിജിനൽ രൂപത്തെ മനസ്സിലാക്കി എന്ത് ചെയ്യുന്നു? ആ ജ്ഞാനി ആള് ആരായിട്ട് മാറുന്നു? പൂർണ്ണ ജ്ഞാനം ലഭിച്ച ആളായിട്ട് മാറി ഭഗവാന് സമർപ്പിതനായി ഭഗവാനിൽ എത്തിച്ചേരുന്നു. അപ്പൊ എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നാണ് ഈ പറയുന്നത് അല്ലെ? ആരാണ് കേവല ഭക്തർ എത്തുന്നത്? ആദ്യം ഇതാണ് ആയിരക്കണക്കിനും 10000കണക്കിനും വർഷങ്ങൾ ഭൗതിക ജീവിതം നയിച്ച് അവർക്ക് ഭൗതികതയോട് വിരക്തി തോന്നി അവർ സത്സംഗത്തിലൂടെയും ഭഗവാന്റെ പ്രതിനിധിയുടെ ഉപദേശത്താലും ഒക്കെ എന്ത് ചെയ്യുന്നു? പൂർണ്ണജ്ഞാനിയായിട്ട് മാറുന്നു. അതാണ് പ്രപദ്യന്തേ എന്ന് പറഞ്ഞത്. അപ്പൊ അവർക്ക് എന്താണ്? ഭഗവാന് പ്രാപിക്കാനുള്ള അല്ലെങ്കിൽ അഭയം നേടാനുള്ള ഒരവസ്ഥ എത്തിത്തീരുന്നു. അങ്ങനെ ഭഗവാനില് അവർക്ക് അഭയം കിട്ടുന്നു. ക്രമേണ അവർ ഭഗവാന്റെ എന്താണ് ധാമത്തിലേക്ക് എത്തിച്ചെല്ലുകയും ചെയ്യുന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനി അല്ലെങ്കിൽ ജ്ഞാനവാൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് അപ്പൊ ബഹൂനാം ജന്മനാമന്റെയാണ് ഇത്. ഗോപശ്രീകളെയാണ് അവിടെ കാണിച്ചിരുന്നത്. അവരെല്ലാം അങ്ങനെ എത്തിച്ചേർന്നവരാണ്. ഈ സ്ലൈഡും അതൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ സ്ലൈഡിൽ പറയുന്നത്.
എന്താണ് ഭൗതിക പ്രപഞ്ച ആധ്യാത്മിക വൈവിധ്യത്തിന്റെ തലതിരിഞ്ഞ നിഴൽ മാത്രമാണ്. നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലെ. തലകീഴായിട്ട് ഒരു ആൽമരം നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഗോലോകത്തുള്ള കാര്യങ്ങളെല്ലാം ഭൗതിക ലോകത്തുണ്ട് അല്ലെ. തല തിരിഞ്ഞായിട്ട് മാത്രം ആണ് നമ്മളത് കാണുന്നത്. അങ്ങനെയാണത് അവിടെ പറഞ്ഞ ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നത് തിരിച്ചറിയുന്നു എന്ന് വെച്ചാൽ ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നു എന്നാണ്. തുടക്കത്തിൽ എന്തായിരിക്കും, പിന്നെ എന്താണ് കുറച്ചുകൂടി പോകുമ്പോൾ മുന്നേറുമ്പോൾ എന്തായിരിക്കും. ഭക്തി വളരെ വിരളമാണ്. ആരാണ് ഈ ജ്ഞാനി? യഥാർത്ഥ ജ്ഞാനി കുറവാ അല്ലെ, കുറച്ചു പേരേ ഉള്ളൂ. അവർക്ക് ശരിയായിട്ടുള്ള ഭക്തി ഉണ്ടാകും. പൂർണ്ണജ്ഞാനിക്ക് ഭക്തി അനന്യ ഭക്തി ഉണ്ടാകൂ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 20, 25 ജ്ഞാനമില്ലാത്ത മറ്റുള്ളവർ. അത് 2 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. 2 കൂട്ടരെന്ന് പറഞ്ഞാൽ ആദ്യത് ഏതാണ്? ദേവന്മാര് ശരണം പ്രാപിക്കുന്നവര്. രണ്ടാമത്തെ കൂട്ടർ അവ്യക്തിഗത വാദികൾ. അപ്പൊ ഇവിടെ ദായല്ല തായാണ്, അവ്യക്തിഗത വാദികൾ എന്നാണ്. അപ്പൊ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? ഹൃദജ്ഞാന പ്രപദ്യന്തേ അന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാനിയതാശ്രയ യോ യോ യാം യാം തനും ഭക്താ ശ്രദ്ധയാ അർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദഗ്ധാമ്യഹം സാ തയാ ശ്രദ്ധയാ യുക്താ തസ്യ ആരാധനമീഹതേ ലഭതേ ച തദാ കാമാൻ മയാ ഏവാഭിഹിതാൻ ഹിതാൻ. അപ്പൊ ഈ 2 കാര്യത്തില് 25 വരെയുള്ള ശ്ലോകം ഞാൻ വായിക്കുന്നു. അന്ധവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയഃ പരം ഭാവം മജാനന്ദോ മമ അവ്യയം അനുത്തമം നാഹം പ്രകാശ തൗ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം ന അഭിജാനാതി ലോകോ മാമജം അവ്യയം. അപ്പൊ ഇവിടെ 2 കൂട്ടരെ കുറിച്ചാണ് 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. സ്ലൈഡിൽ എന്തുണ്ടെന്ന് നോക്കാം. അപ്പൊ ഇവിടെ എന്താണ്? ദേവന്മാർ, പല പല ദേവന്മാരുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതാണ് മഹാദേവനുണ്ട് അല്ലെ. പിന്നെ ഏതാണ്? ഭഗവാന്റെ പടവും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇന്ദ്രൻ, വരുണൻ തുടങ്ങി, പിന്നെ ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരെയും ദേവിമാരെയും ഗണപതി അല്ലെ, ദേവിമാരെയും ദേവന്മാരെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? ആരാധിക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി അവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവാരാധന ചെയ്യുന്നു, ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഇതെല്ലാം വേദങ്ങളിൽ പറയുന്ന അനുസരിച്ച് അവർ ദേവാരാധന നമ്മൾ ഇവിടെ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതനുസരിച്ച് നമ്മൾ ഓരോ ദേവനും പ്രത്യേക തരം പൂജാവിധികളായിരിക്കും അല്ലെ. നമ്മൾ ഗണപതിയുടെ അവിടെ പോകുമ്പോൾ നമ്മൾ ഏത്തമിടുന്നു അല്ലെ. അപ്പൊ ഓരോരുത്തും ഓരോ സ്തോത്രങ്ങളാണ്, കീർത്തനങ്ങളാണ് നമ്മൾ ചൊല്ലുന്നത്. ക്ഷേത്രത്തിൽ വലം വയ്ക്കുന്നത് എന്നെ വ്യത്യാസമായിരിക്കും. ഇപ്പൊ ശിവന്റെ ക്ഷേത്രത്തിൽ ചെയ്യുന്നതായിരിക്കത്തില്ല ഗണപതിയുടെ ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരങ്ങൾ ഉണ്ടായിരിക്കും. ഈ ആചാരങ്ങളെല്ലാം വേദങ്ങളിൽ പറയുന്നത് അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള താൽക്കാലിക നേട്ടങ്ങൾ. ഓരോ വാക്കും പ്രധാനപ്പെട്ടതാണ്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് അവയെല്ലാം. എന്താണ്? താൽക്കാലിക. ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു. ഇപ്പൊ ബ്രഹ്മനെ ബ്രഹ്മാവിനെ പൂജിച്ച് ഹിരണ്യകശിപുവെല്ലാം ഒരുപാട് വരം വാങ്ങി അല്ലെ. രാവണൻ ശിവനെ തപസ് ചെയ്തിട്ട് എല്ലാ 1000 വർഷങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഹിരണ്യകശിപു 10,000 വർഷം, ഹിരണ്യാക്ഷനും അതേപോലെ തപസ് ചെയ്ത് വരങ്ങളൊക്കെ വാങ്ങിയിരുന്നു. പക്ഷെ അതൊന്നും അവർക്ക് അവസാനം വന്നപ്പോ പ്രയോജനപ്പെട്ടില്ല അല്ലെ. താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങളല്ലാതെ അവസാന ഘട്ടത്തിൽ വരുമ്പോ അതെന്താണ്? ഭഗവാന്റെ ഇച്ഛ മാത്രമേ അവിടെ നടന്നിരുന്നുള്ളൂ എന്നാണ്.
അപ്പൊ അവർക്ക് എന്താണ് മോചനം നൽകാൻ ഒരു ആളും മുക്തി നൽകിയിട്ടില്ല. ശിവഭഗവാനാണെങ്കിലും ബ്രഹ്മദേവനാണെങ്കിലും ഒന്നും ആർക്കും മുക്തി നൽകുന്നില്ല. ദേവി ദേവന്മാരും അവരെല്ലാം ഭഗവാന്റെ അസിസ്റ്റൻസ് ആണ് അല്ലെ. ഭഗവാൻ അവർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. അപ്പൊ അവരെ ആരാധിക്കുന്നവർക്ക് വേണ്ട അനുഗ്രഹം നൽകാനായിട്ട് ഭഗവാൻ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണ്? ഇവരെല്ലാം കഴിയുന്നത് എവിടെയാണ്? ആധ്യാത്മിക ലോകത്തല്ല, ഭൗതിക ലോകത്താണ്. നമുക്കറിയാം ബ്രഹ്മലോകം, സത്യലോകമാണ് ഏറ്റവും മുകളിലുള്ള ഏതാണ്? ഭൗതിക ലോകത്ത് ഏറ്റവും മുകളിലുള്ളത് അല്ലെ. ഉത്കൃഷ്ട ലോകത്ത് ഏറ്റവും മുകളിൽ ഏതാണ്? ബ്രഹ്മലോകം അല്ലേ. ഏതൊക്കെയാണ് ഉത്കൃഷ്ട ലോകം അറിയാമല്ലോ അല്ലേ? ഏതൊക്കെയാണ്? ബ്രഹ്മലോകം, ശിവലോകം, അത് വ്യക്തമായിട്ട് നോക്കി പഠിച്ചോളണം. നമ്മള് ഇതുവരെ പഠിച്ച ലെസൺസിലുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയ ഒരു റിവിഷൻ ആണത്. അപ്പൊ ഈ ഉത്കൃഷ്ട ലോകങ്ങളില് ഏറ്റവും മേളിൽ വരുന്നത് ബ്രഹ്മലോകമാണ് അല്ലെ. ആ ബ്രഹ്മലോകത്താണെങ്കിലും അത് ഭൗതിക ലോകമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഭൗതികം എന്ന് പറയുന്ന എല്ലാം താൽക്കാലികമാണ്, നശിക്കുന്നതാണ് അല്ലെ. അതിന് സ്ഥായി ആയിട്ട് നിലനിൽപ്പില്ല. അങ്ങനെ വരുമ്പോ മോചനം കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അത് ആർക്കേ സാധിക്കൂ? ആധ്യാത്മിക ലോകത്തുള്ള ആർക്കാണ് സാധിക്കുന്നത്? മഹാവിഷ്ണുവിനാണ് സാധിക്കുന്നത് അല്ലെ. ആധ്യാത്മിക ലോകത്താണ് മഹാവിഷ്ണു ഉള്ളത്, ആത്മീയ ലോകത്ത്. ആ ലോകത്തുള്ള മഹാവിഷ്ണുവിന് മാത്രമേ അത് സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ അത് സാധിക്കൂ. ബാക്കിയെല്ലാം ഭൗതികമാണ്, അത് താൽക്കാലികമാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ സമർപ്പിതരായ ആകാതെ ദേവതകൾക്ക് സമർപ്പിതരാകുന്നവർക്ക് താൽക്കാലികമായിട്ടുള്ള എന്ത് കിട്ടുന്നു? അനുഗ്രഹങ്ങൾ കിട്ടുന്നു. അത് വരുണനാകാം, വായു ആകാം അല്ലെ, ശിവനാകാം, ബ്രഹ്മാവാകാം, എല്ലാവരും അഗ്നി, വായു, വരുണൻ അല്ലെ. അങ്ങനെ ഒത്തിരി ദേവതമാരും ഉണ്ട്, ദേവിമാരും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാം എന്താണ്? ഭഗവാന് സമർപ്പിതരായവരാണ് അവർ അല്ലെ. അപ്പം ഭഗവാന് കീഴിൽ വരുന്ന അവർക്ക് നൽകിയിട്ടുള്ള എന്താണ് ശക്തി അനുസരിച്ച് അവർക്ക് അനുഗ്രഹങ്ങൾ നൽകാനായിട്ട് സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഏത് ദേവനെയാണോ 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഏത് ദേവനെയാണോ നിങ്ങൾ പ്രാപിക്കുന്നത്, നിങ്ങൾ പൂജിക്കുന്നത്, ആരാധിക്കുന്നത്, ആ ദേവൻ നിങ്ങളത് ആഗ്രഹം സാധിച്ചു തരും. പക്ഷെ ഭഗവാൻ എന്താ റോളുണ്ട്? അവരെ ആരാധിക്കുന്നത്. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ദേവിയെ ആരാധിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ദേവിയിൽ നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ദേവിയെ ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളെ സഹായിക്കാൻ ആ ദേവിയില് നമുക്ക് കൂടുതൽ വിശ്വാസം വരാൻ വേണ്ടി ഉറപ്പിക്കാൻ വേണ്ടി ഭഗവാൻ നമ്മളെ സഹായിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, എന്താണ്? ദേവിക്ക് താൽക്കാലികമായിട്ടുള്ള അനുഗ്രഹം നൽകാനേ സാധിക്കൂ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നൽകാന്. ദേവിയെ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ ഏത് ദേവനാണെങ്കിലും ദേവിയാണെങ്കിലും ഭൗതികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള അനുഗ്രഹങ്ങളെ നൽകാനായിട്ട് സാധിക്കൂ. പക്ഷെ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ സഹായിക്കും. ആ ദേവിയോ അല്ലെങ്കിൽ ദേവനെയോ ആരാധിക്കുന്നതിന് നമ്മളെ സഹായിക്കും. കാരണം എന്താണ്? ഈ ദേവി ദേവന്മാർ ആരുടെ ഭക്തരാണ്? ഭഗവാന്റെ ഭക്തരാണ് അല്ലെ. ഭക്തദാസാനുദാസൻ എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പം ഭക്തന്മാരെ ആരാധിക്കുന്നത് ഭഗവാൻ ഇഷ്ടം തന്നെ. പക്ഷെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമായ മോചനം നേടണമെങ്കിൽ ഭഗവാനെ തന്നെ നമ്മൾ പ്രാപിക്കണം, അല്ലെങ്കിൽ പൂജിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കർമ്മഭൂമിയിൽ ജനിക്കാനായിട്ട് നമുക്ക് വീണ്ടും ഇടയാകും ദേവി ദേവന്മാരെ ആരാധിച്ചാൽ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ആ ദേവി ദേവന്മാരെ ആരാധിക്കുന്നു? നമുക്ക് ഭഗവാൻ ഭൂമിയിലോട്ട് വന്നപ്പോ തന്നെ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അല്ലെ. നിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചാണ് നമ്മൾ ദേവി ദേവന്മാരെ എല്ലാം ആരാധിക്കുന്നത്. അതിൽ ആരിടപെടത്തില്ല? ഭഗവാൻ ഇടപെടത്തില്ല. കാരണം എന്താ? നമുക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യത്തിലും കൈകടത്തിയാലും നമ്മൾ ആരായിട്ട് മാറിപ്പോകുന്നതാണ്? ഒരു മെഷീനായിട്ട് മാറും എന്നാണ്. നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കണ്ടേ? അതിനുള്ള ബുദ്ധി തന്നിട്ടില്ലേ ഭഗവാൻ അല്ലെ. അപ്പൊ ആ ബുദ്ധി നമ്മൾ ഉപയോഗിക്കാനുള്ള അവസരം ഭഗവാൻ തരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തടസ്സ ശക്തി എന്ന് പറഞ്ഞ ബോർഡർ ലൈനിൽ നിൽക്കുന്ന നമുക്ക്
ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലേക്കും പോകാം, ആധ്യാത്മികമായിട്ടുള്ള ആഗ്രഹങ്ങളിലേക്കും പോകാം. അപ്പൊ ആധ്യാത്മിക ആഗ്രഹങ്ങളിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഭാഗവതത്തിലെ പ്രത്യേകസുകളുടെ കാര്യം പഠിക്കുന്നു, നാരദ മഹർഷിയുടെ കാര്യം പഠിക്കുന്നു. അപ്പൊ അവരെല്ലാം എന്താണ്, നാരദ മഹർഷി ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പൊ നാരദ മഹർഷിക്ക് എന്ത് ചെയ്തു, ബ്രഹ്മാവ് മുഴുവൻ ഭാഗവതവും പറഞ്ഞു കൊടുത്തു. അതേപോലെ തന്നെ പ്രജേതസുകൾ എന്താണ്, അവർ 1000 വർഷം സമുദ്രത്തിന്റെ അടിയിൽ തപസ് ചെയ്യാനായിട്ട് പോയി, വിവാഹം കഴിക്കുന്നതിന് മുമ്പായിട്ട്. അപ്പൊ അതിന് പോയപ്പോ ശിവഭഗവാൻ എന്ത് ചെയ്തു, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ, രുദ്രഗീതം അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും ചൊല്ലുന്നതായിരിക്കും. രുദ്രഗീതം എന്ന രൂപത്തില് ഉപദേശങ്ങൾ നൽകി. ആ രുദ്രഗീതമാണ് ആര് ചൊല്ലിയത്? പ്രജേതസുകൾ ചൊല്ലിയത്. അപ്പൊ അവരെന്താണ്, സ്പിരിച്വൽ ആയിട്ട് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആരെ അപ്രോച്ച് ചെയ്തു, ആരെ സമീപിച്ചു? ശിവനെയും ബ്രഹ്മാവിനെയും. അവര് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നൽകുന്നവരാണ് എങ്കിൽ പോലും ഇവിടെ എന്ത് ചെയ്തു, നമ്മൾ എന്താവശ്യത്തിനാണോ സമീപിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് തരും, അല്ലെ? അപ്പൊ ബ്രഹ്മാവിന്റെ അടുത്ത് നാരദ മഹർഷി പോയതും ശിവന്റെ അടുത്ത് പ്രജേതസുകൾ പോയതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നേടുന്നത്. പക്ഷെ അവരാരാണ്? ഭൗതിക ലോകത്തുള്ള ദേവന്മാരാണ്. അപ്പൊ നമ്മൾ പക്ഷെ സാധാരണയായിട്ട് എന്തിനാ പോകുന്നത്? ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ സമീപിക്കുന്നുള്ളൂ എന്നുള്ള വ്യത്യാസം. അപ്പൊ അവിടെയാണ് ഹിരണ്യകശിപും രാവണനും ഒക്കെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് പോയപ്പോൾ നാരദ മഹർഷിയും പ്രജേതസുകളും ഒക്കെ എന്ത് ചെയ്തു, ആധ്യാത്മികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഗ്രഹിക്കാനാണ് പോയതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താണോ നമ്മൾ ആവശ്യപ്പെടുന്നത് അതനുസരിച്ചുള്ള കാര്യങ്ങൾ തരാൻ ദേവി ദേവന്മാർക്ക് സാധിക്കും. അവർക്കുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യപ്പെടാനുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ തന്നിട്ടുണ്ട്. രണ്ടു കൂട്ടരുടെ സ്വാതന്ത്ര്യത്തിൽ ആരിടപെടത്തില്ല? ഭഗവാൻ ഇടപെടത്തില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദേവന്മാര്, നമ്മളതാ പറഞ്ഞ 3 തരത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന് പുണ്യപ്രവർത്തികൾ ചെയ്യാം, ഒന്ന് പാപകർമ്മങ്ങൾ ചെയ്യാം, ഒന്ന് ഭക്തി കാര്യങ്ങൾ ചെയ്യാം, ഭക്തി മാർഗത്തിൽ. അങ്ങനെ നമുക്ക് കർമ്മങ്ങൾ തന്നെ 3 തരത്തിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് എന്നാണ്. ഇവരെല്ലാം ഭഗവാന്റെ അവയവങ്ങളാണ്. സ്വന്തമായിട്ട് അനുഗ്രഹം നൽകാനായിട്ട് അവർക്ക് കഴിവില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. നമ്മളിവിടെ ഓരോ ഇവിടെ എന്താണ് കാണിച്ചിരിക്കുന്നത്? വിശ്വാസം ഉറപ്പിച്ച ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കാരണം എന്താണ്? ദേവന്മാരിത് അനുഗ്രഹിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അനുഗ്രഹം ചൊരിയാനായിട്ട് അവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത് ആര് തന്നെയാണ്? ശക്തി കൊടുത്തിരിക്കുന്ന ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ സമീപിക്കണമെങ്കിൽ അവരെ സമീപിക്കാം. എന്നെ സമീപിച്ചാൽ നിങ്ങൾക്ക് എന്താണ്? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോ ദേവി ദേവന്മാരുടെ കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ശാശ്വത ലോകത്തിലെത്താനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. 24ാമത്തെ ശ്ലോകത്തിലാണ് അവ്യക്തഗതവാദികളെ കുറിച്ച് പറയുന്നത്. അപ്പൊ 20, 21, 22, 23 ശ്ലോകങ്ങളിൽ ദേവന്മാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 24ാമത്തെ ശ്ലോകത്തില് അവ്യക്തഗതവാദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടതാ. ഇത് നമ്മൾ ഏതനുസരിച്ചാണ് ചെയ്യുന്നത് അതിന്റെ ഫലം കിട്ടും. അപ്പൊ ഇതാണ് പിന്നെ നമ്മൾ ദേവന്മാരെ ഏതെങ്കിലും പർട്ടിക്കുലർ ദേവനെയാണ് ആരാധിക്കുന്നെങ്കിൽ ആഗ്രഹത്തിൽ പോകും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ വായിച്ചതാണ്. എന്താണ്? അവ്യക്തം 24ാമത്തെ ശ്ലോകം അല്ലെ? പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നു എന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഇതെന്തോ ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അവ്യക്തിഗതവാദികൾ, അപ്പൊ നമ്മൾ ദുഷ്കൃതികളെ കുറിച്ച് പറഞ്ഞു. അവരെ പറയുന്നത് അപ്പൊ എന്താണ്? കുറച്ച് ബുദ്ധിയുള്ളവരെന്നാണ് പറഞ്ഞത്. ഇന്നത്തെ ഇംഗ്ലീഷ് പറഞ്ഞ ലെസ് ഇന്റലിജന്റ്. അപ്പൊ ബുദ്ധി പൂർണ്ണമായിട്ടില്ലാത്തവരാണ് ദുഷ്കൃതികൾ എന്ന് പറഞ്ഞ്. ഇവിടെ പറയുന്നത് ഏതാണ്? അവ്യക്തിഗതവാദികളെ കുറിച്ച് പറയുന്നത് അവരെന്താണ്?
തികച്ചും ബുദ്ധിശൂന്യർ എന്നാണ്. അൺഇന്റലിജന്റ്. മറ്റത് ലെസ് ഇന്റലിജന്റ്, ഇതെന്താണ്? അൺഇന്റലിജന്റ്. ബുദ്ധിയേ ഇല്ല എന്നുള്ളതാണ് അവ്യക്തിഗതവാദികൾ. ഈ അവ്യക്തിഗതവാദികളാണ് പറയുന്നത് ചിലപ്പോ അവര് കൃഷ്ണന്റെ രൂപത്തിൽ ഭഗവാൻ, ചിലപ്പം ദൈവം കൃഷ്ണന്റെ രൂപത്തിലോ അല്ലെങ്കിൽ പിന്നെ ആരുടെ ശ്രീരാമന്റെ രൂപത്തിലോ ഒക്കെ വരും. പക്ഷെ പിന്നീട് എന്താണ്? രൂപമില്ലാത്ത അവസ്ഥയിലോട്ട് മാറും. അപ്പൊ ആത്യന്തികമായി ഭഗവാന് രൂപമില്ല എന്നാണ് ആര് വിശ്വസിക്കുന്നത്? അവ്യക്തിഗതവാദികൾ വിശ്വസിക്കുന്നത്. അപ്പൊ അവ്യക്തിഗതവാദികൾ, വ്യക്തിയില്ല, ആ വ്യക്തി അവ്യക്ത എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? രൂപമില്ല എന്നുള്ളതാണ്. അപ്പൊ അവ്യക്തിഗതവാദികൾ അവര് ഏതിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്? ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ബ്രഹ്മനിൽ ലയിക്കാൻ അതാണ് സായുജ്യമുക്തി, അല്ലെ? 5 മുക്തികളില് ഏതാണ്? സായുജ്യമുക്തി ലഭിക്കുന്നവരാണ് അവര്. സായുജ്യമുക്തിയാണ്. അപ്പൊ അവരെന്താണ്? അവ്യക്തവാദികൾ അവരെ ബ്രഹ്മവാദികളെന്നും വിളിക്കും. ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ. അപ്പൊ അവരറിയാത്ത 2 കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഭഗവാൻ അക്ഷയനാണ്, എന്നുവെച്ചാൽ ക്ഷയമില്ലാത്ത ആളാണ്. പിന്നെ അത്യുത്കൃഷ്ട സ്വഭാവമുള്ള ആളാണ്, അതീന്ദ്രിയനാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കറിയില്ല? ഈ അവ്യക്തിഗതവാദികൾക്ക് അറിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മന്ദബുദ്ധികൾ തന്നെ മനസ്സിലാക്കാതെ, ഭഗവാനെ മനസ്സിലാക്കാതെ ബ്രഹ്മത്തിൽ ലയിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഭഗവാനിലെത്തണ്ട, ബ്രഹ്മനിൽ ലയിച്ചാൽ മതി. ബ്രഹ്മനിൽ ലയിച്ചാലുള്ള ഗുണവും ദോഷവും പറയുന്നു. ഗുണം പുനർജനനമില്ല. പക്ഷെ ദോഷം എന്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒറിജിനൽ ആയിട്ടൊരു സ്വരൂപമുണ്ട്. അപ്പൊ നമ്മളിപ്പോ പിന്നെ നമ്മൾ ആരാണ്? ഗോകർണന്റെ കഥ, സപ്താഹം തുടങ്ങിയ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഗോകർണന്റെ ജ്യേഷ്ഠൻ അല്ലെ, ഭൂതമായിട്ട് പ്രേതമായിട്ട് നടന്നത് അല്ലെ. പേരെന്താണ്? പെട്ടെന്ന് ഞാൻ പേരങ്ങ് മറന്നു. ദുന്ദുകാരി. ദുന്ദുകാരി. അപ്പൊ ദുന്ദുകാരി എന്താണ്? അദ്ദേഹം തിരിച്ചു പോയത് ഏത് രൂപത്തിലാ? സ്വരൂപത്തിലാണ് പോയത്. എന്ന് വെച്ചാൽ പാർഷദന്മാരുടെ അതേ രൂപത്തിലാണ് പോയത് അല്ലെ. 4 വിഷ്ണു ഭക്തർ വന്നല്ലോ കൊണ്ടുപോകാൻ. രണ്ട് വിഷ്ണു ഭക്തർ വന്ന് അവരുടെ രൂപത്തിലാണ് തിരിച്ചു പോയത് ദുന്ദുകാരി. അതാണ് സ്വരൂപം എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ഭൗതിക രൂപമാണ് നമുക്കിപ്പോ ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്നത്. ഭൗതിക രൂപം നമ്മളെ പഴയ കർമ്മത്തിന്റെ ഫലമായിട്ട്. അതേസമയം നമ്മൾ തിരിച്ച് എവിടെ? ആത്മീയ ലോകത്ത് പോവുകയാണെങ്കിൽ നമുക്കെന്താണ്? നമ്മുടെ ഒറിജിനൽ രൂപം കിട്ടും. അതിനെയാണ് സ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ ഈ അവ്യക്തഗതവാദികൾക്ക് ആ സ്വരൂപം നഷ്ടമാകുന്നു. കാരണം എന്താ? അവര് ബ്രഹ്മന് ലയിച്ചു കഴിഞ്ഞു. അപ്പൊ അവർക്ക് രൂപത്തിന്റെ ആവശ്യമില്ല. അവർ വിചാരിക്കുന്നതും അത് തന്നെയാണ്. നമുക്ക് എന്താണ്? മരിച്ചു കഴിയുമ്പോൾ നമുക്ക് രൂപം കാണത്തില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഇൻഡിവിജ്വാലിറ്റി, അല്ലെങ്കിൽ വ്യക്തിഗത രൂപം, സ്വരൂപം. വ്യക്തിഗത രൂപം നഷ്ടപ്പെടുന്നു എന്നാണ്. പിന്നെ വേറൊരു ന്യൂനത എന്ന് പറയുന്നത് അവിടെ ഭക്തിയുത സേവനത്തിന് ഒരു സാധ്യതയില്ലല്ലോ. ബ്രഹ്മനിൽ ലയിച്ചു കഴിഞ്ഞില്ലേ. അപ്പൊ പിന്നെ ഭക്തി എങ്ങനെ? രൂപമില്ല. രൂപം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റൂ അല്ലെ. അപ്പൊ രൂപമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനും സാധ്യമല്ല. അപ്പൊ രൂപമില്ല, ഭക്തിയുടെ സേവനം ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഗുണം എന്ന് പറയുന്നത് വീണ്ടും ജനിക്കേണ്ടി വരത്തില്ല എന്നുള്ളതാണ് ഗുണം. പുനർജനനം ഇല്ല. അടുത്ത 25ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതൊരു ചോദ്യമുണ്ട്. ഭഗവാൻ ആർക്കൊക്കെ പ്രത്യക്ഷപ്പെടും, ആർക്കൊക്കെ പ്രത്യക്ഷപ്പെടത്തില്ല എന്ന്. അപ്പൊ ഇവിടെ പ്രത്യക്ഷപ്പെടാത്ത കാര്യം, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. അപ്പൊ ഞാൻ എല്ലാവരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടത്തില്ല. ആരുടെ മുന്നേ പ്രത്യക്ഷപ്പെടത്തില്ല? ഭഗവാൻ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർ, അതായത് ദേവന്മാരെ ആരാധിക്കുന്നവർ, അവ്യക്തഗതവാദികൾ, ഇവരുടെ മുന്നിലൊന്നും പ്രത്യക്ഷപ്പെടത്തില്ല. അപ്പൊ ദുഷ്കൃതികളുടെ മുന്നില് അല്ലെ, അവരുടെ പിന്നെ ഏതാണ്? ദേവന്മാരെ ആരാധിക്കുന്നവരുടെ പിന്നെ ഏതാണ്? അവ്യക്തിഗതവാദികൾ. ഈ 3 കൂട്ടർക്കും എന്ത് ചെയ്യത്തില്ല? ഭഗവാനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഭഗവാനുണ്ട്. ഏതുപോലെയെന്ന് ഒരു ഉപമ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? സൂര്യൻ. കാർമേഘങ്ങൾ സൂര്യനെ മറച്ചാൽ സൂര്യൻ അവിടെ ഉണ്ട്, നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ അല്ലെ.
അതേപോലെ ഭഗവാനുണ്ട്. പക്ഷെ ഭഗവാൻ അവ്യക്തിഗതവാദികൾക്കും ഈ ദേവാരാധന നടത്തുന്നവർക്കും ഈ മൂഢന്മാരായ ദുഷ്കൃതികൾക്കും ഭഗവാൻ പ്രത്യക്ഷമാകത്തില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ചാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ശുദ്ധ ഭക്തരുടെ മുന്നിൽ മാത്രമേ, ഇപ്പൊ പൂന്താനത്തിന് ഇതാണ് ശരീരത്തോടു കൂടി കൊണ്ടുപോയി എന്നാ പറയുന്നത് അല്ലെ, അപ്പൊ ശുദ്ധ ഭക്തനാണ്. അതേപോലെ കുരൂരമ്മയുടെ കൊച്ചു കുട്ടിയായിട്ട് അല്ലെ, ബാലകനായിട്ട് കളിക്കാൻ വന്ന് സഹായിക്കാനൊക്കെ ഉണ്ടായി. അപ്പൊ അവരെല്ലാം എന്താണ്, ശുദ്ധ ഭക്തരാണ്. അങ്ങനെയുള്ളവർക്ക് പിന്നെ പ്രത്യക്ഷപ്പെടുത്തുള്ളൂ എന്നാണ് പറയുന്നത്. ആരെ മറയ്ക്കുന്നത്? യോഗമായ ഭഗവാനെ മറയ്ക്കും. യോഗമായ ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ ഈ ദുഷ്കൃതികളിൽ നിന്നും അൻവ്യക്തിഗതവാദികളിൽ നിന്നും പിന്നെ ആരിൽ നിന്നും മറ്റു ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നവരിൽ നിന്നും യോഗമായ ഭഗവാനെ മറയ്ക്കും. അവർക്ക് അറിഞ്ഞുകൂടാ ഭഗവാൻ ജനിക്കുന്നില്ല എന്നും പിന്നെ ഇതാണ് അവ്യയനാണ്, വ്യയം ഇല്ലാത്ത ആളാണ്, തെറ്റ് പറ്റാത്ത ആളാണ് എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് യോഗമായ ഭഗവാനെ അവരിൽ നിന്ന് മറയ്ക്കണം. ആർക്ക് പ്രത്യക്ഷപ്പെടും? ആർക്കായിരിക്കും പ്രത്യക്ഷപ്പെടുക? ശുദ്ധ ഭക്തർ. വെറും ഭക്തരല്ല, ശുദ്ധ ഭക്തർ. ശുദ്ധ ഭക്തർക്ക് മാത്രമേ ഭഗവാൻ പ്രത്യക്ഷപ്പെടൂ. അടുത്ത 26 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില് മായാവലയത്തിൽ നിന്ന് ഇതാണ് കൃഷ്ണ ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് എങ്ങനെ കടക്കാം എന്നാണ്. മായ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. നമ്മളെന്താണ്, മായ നമ്മളെ എന്ത് ചെയ്യുന്നു? ഈ പ്രകൃതിയിൽ പിടിച്ചു കെട്ടുന്നു അല്ലെ. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിൽ കെട്ടിപ്പെടുകയാണ് ചെയ്യുന്നത് മായയുടെ പ്രവർത്തനം കൊണ്ട്. എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടാം എന്നാണ് 26 മുതൽ 30. വേദാഹം സമരീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം ദുർവേദന കശ്ചന ഇച്ഛാദേശ സമുദ്ധേന ദന്തമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർവേ യാന്തി പരന്തപ യേഷാം തു അന്തഗതം പാപം ജനാനാ പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാ ദൃഢവൃതാഹ. അവിടെ ഒരു വാക്ക് ദൃഢവൃതാഹ, ഭജന്തേ മാ ദൃഢവൃതാഹ. അടുത്ത് ജരാമരണമോക്ഷായ മാമാശ്രിത്യയദന്തി തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ച അഖിലം സാധിഭൂതാനി ദൈവം മാം സാധിയജ്ഞം ചയേ വിദുഃ പ്രയാണകാലേ അപി ച മാം തേ വിദുർയുക്ത ചേതസഃ. അപ്പൊ ഇതില് ഭഗവാൻ ഭൗതികമായും ആത്മീയമായ എല്ലാ ശക്തിയുടെ ഉറവിടവും ഭഗവാൻ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. 26-ാമത്തെ ശ്ലോകത്തില് അതാണ് പറയുന്നത്. എനിക്ക് എന്തറിയാം? ഹോസ്റ്റ് അല്ലേ, കോഹോസ്റ്റ് അല്ലേ? പോയിരിക്കുന്നു. കുറേ നേരം ഞാൻ ശ്രദ്ധിച്ചില്ല. നെറ്റ്വർക്ക് പോയ കാരണം അതാണ്. മാതാജിക്ക് നെറ്റ് പോയിട്ടാണ്. അതാ മാതാജി. പിന്നെ എനിക്കും ഇടയ്ക്ക് പോയായിരുന്നു. ലളിത മാതാജി അറിയാണ്ട് പോയി. പിന്നെ അവര് കയറാൻ പറ്റുന്നില്ല പറഞ്ഞു. എന്താ മാതാജി പറഞ്ഞു. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യും മാതാജി, അല്ലെ സമയം പോവാം. മാതാജി ഹാൻഡ് റൈസ് ചെയ്യും. എന്നെയല്ലേ? എനിക്ക് സമയം സത്യവതി മാതാജി ഹാൻഡ് റൈസ് ചെയ്തെന്നെ കണ്ടുപിടിക്കാണ്, അല്ലെങ്കിൽ പേരുകൾ നോക്കി വരണ്ടേ. കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? എല്ലാ കാലത്തെയും ഓരോ ജീവാത്മാവിനെ എനിക്കറിയാം. അർജുനന്റെ അടുത്തും പറഞ്ഞായിരുന്നു അല്ലെ. എന്താ പറഞ്ഞത്? നിനക്ക് ഓർമ്മയില്ല, പക്ഷെ എനിക്കെല്ലാം ഓർമ്മയുണ്ട്. നമ്മൾ അന്നും ഇന്നും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ എല്ലാ രാജാക്കന്മാരും നീയും ഞാനും എന്നും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, എല്ലാ കാലത്തെയും ഓരോ ജീവാത്മാവിനെ എനിക്കറിയാം. എങ്ങനെ ഓരോ ജീവാത്മാവിനെ അറിയാം? എങ്ങനെ അറിയാം? പരമാത്മാവായിട്ടിരിക്കുന്നു. അതെ,
പരമാത്മ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഓരോ ജീവാത്മാവിനെയും ഭഗവാൻ അറിയാം. അപ്പം നമ്മുടെ കഴിഞ്ഞ കാലവും ഇപ്പോഴത്തതും വരാൻ പോകുന്നതും എല്ലാം ഭഗവാന് അറിയാം. ഓരോ ജീവജാലത്തിന്റെയും അറിയാം, ജീവസത്തയുടെയും. പിന്നെ അവിടെ പറയുന്നു ഭഗവാന്റെ ശരീരം എന്തല്ല, നമ്മുടെ പോലെ ഭൗതികമല്ല. അതെന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. ഈ അതീന്ദ്രിയ ശരീരം ഉള്ളത് കൊണ്ടാണ് ഭഗവാൻ നമ്മൾ ഭൗതികൻ എന്ന് വിചാരിക്കും, അല്ലെ? നമുക്ക് തോന്നും ഭൗതികൻ. കാരണം എന്താ? നമുക്ക് അത്രയ്ക്ക് ജ്ഞാനമില്ല. നമ്മൾ ശുദ്ധ ഭക്തിയിൽ എത്തുമ്പോഴേ നമുക്ക് ഭഗവാന്റെ ജ്ഞാനം, അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടാവൂ. അപ്പോഴേ നമുക്ക് ഭഗവാന്റെ രൂപം ശരിയായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, ഏതാണ്? വിവസ്വാന് പണ്ട് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞല്ലേ, നമ്മൾ പഠിച്ചതാണ്. 1000, 100 ദശലക്ഷം വർഷം മുമ്പ് സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഗീത ഉപദേശിച്ചിരുന്നു. ആ കണ്ണി എപ്പോഴോ മുറിഞ്ഞു പോയി, പിന്നെ ഞാൻ ഇപ്പൊ നിനക്ക് പറഞ്ഞു തരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചു, അല്ലെ? അപ്പൊ അർജുനന് 5127 വർഷം മുമ്പ് അർജുനന് വീണ്ടും പറഞ്ഞു കൊടുത്തു. 5000 വർഷം മുമ്പ് നമ്മൾ പറയും, 5127 വർഷം മുമ്പ് അർജുനന് വീണ്ടും ഉപദേശിച്ചു. കാരണം എന്താണ്? ഇത് പരമ്പര വഴി ഇങ്ങനെ കൈമാറി വരേണ്ട ഒരു കാര്യമാണ്. ഗുരുപരമ്പര വഴി കൈമാറി വരേണ്ട കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മൾക്ക് വേണ്ടി, നമ്മൾ ബദ്ധാത്മാക്കൾക്ക് വേണ്ടി അർജുനന് വീണ്ടും ഉപദേശിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അർജുനനെ പോലെയുള്ള ശുദ്ധ ഭക്തർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു. നമുക്ക് കാണാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? നമ്മൾ ശുദ്ധ ഭക്തരല്ല. നമ്മൾ ത്രിഗുണങ്ങളാൽ ബന്ധിതരായി ഈ ഭൗതിക പ്രകൃതിയില് നമ്മൾ മുങ്ങിക്കിടക്കുകയാണ്. വെറുതെ കിടക്കുകയല്ല, മുങ്ങിക്കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. ത്രിഗുണങ്ങളുടെ സ്വാധീനത്താൽ നമ്മൾ ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഭഗവാനെ ഓർക്കാൻ പോലും പലപ്പോഴും സാധിക്കുന്നില്ല, മറന്നു പോകുന്നു. സ്മരണ ഉണ്ടായാലല്ലേ ഭഗവാനെ കുറിച്ച് അറിയാനും ഒക്കെ നമുക്ക് താല്പര്യം വരും. അപ്പൊ നമ്മളെപ്പോഴും ജനിക്കുന്നത് തന്നെ സമൂഹത്താൽ എന്നാണ് പറയുന്നത്. അപ്പൊ പറയുന്ന ആചാര്യന്മാര് പറയുന്ന ഗർഭപാത്രത്തിൽ കിടക്കുമ്പോ ഉള്ള ദുഃഖങ്ങൾ, അല്ലെ, ദുരിതങ്ങളൊക്കെ അനുഭവിക്കുമ്പോ ഭഗവാന്റെ അടുത്ത് പറയും, ഞാൻ ഇനി ഭഗവാനെ മറക്കത്തില്ല, ഞാൻ പുറത്തു പോയാലും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറയും. പക്ഷെ ഇവിടെ വരുമ്പോ നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? കുഞ്ഞ് വരുമ്പോ സന്തോഷിക്കുന്നു. കുഞ്ഞ് കരഞ്ഞോണ്ടാ വരുന്നത്, അല്ലെ? നമ്മൾ എന്ത് ചെയ്യുന്നു? സന്തോഷിക്കുന്നു. അപ്പം വീണ്ടും എന്ത് ചെയ്യുന്നു? ഈ ഭൗതികതയില് ആര് ലയിക്കുന്നു? കുഞ്ഞ് ലയിക്കുന്നു. ഓരോരുത്തരുടെ സ്നേഹവും ലാളനയും എല്ലാം കൂടെ വരുമ്പോ വീണ്ടും ഭൗതികതയിൽ വരുന്നു. ഭഗവാൻ കൊടുത്ത വാക്കെന്ന് മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ നമുക്ക് ഈ സന്തോഷത്തിലും പിന്നെ സന്താപത്തിലും അല്ലെ, സുഖത്തിലും ദുഃഖത്തിലും, അത് നമ്മൾ ഒരു വാക്ക് പറയും, എന്താണ്? സുഖദുഃഖങ്ങളൊക്കെ എന്താണ് പേര്? ദ്വന്ദ്ങ്ങൾ, അല്ലെ? ദ്വന്ദ്ങ്ങളില് നന്മ, തിന്മ, സന്തോഷം, സന്താപം, സ്ത്രീ, പുരുഷൻ, മാനം, അപമാനം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ള ദ്വന്ദ്ങ്ങളില് നമ്മള് മുഴുകി കഴിഞ്ഞ കാര്യങ്ങളെല്ലാം, കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യവും നമുക്ക് ഓർമ്മ വരത്തില്ല. ഈ ജന്മം കഴിയുമ്പോൾ ഇതിന്റെ തുടർച്ചയായിട്ട് അടുത്ത ജന്മവും കിട്ടും, അല്ലെ? നമുക്ക് ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പുണ്യപാപ ഫലങ്ങൾ അനുസരിച്ച്, കർമ്മങ്ങളുടെ ഫലം അനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം കിട്ടും. അപ്പൊ എങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് മുക്തി നേടാമെന്ന് വെച്ചാല് ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി നമ്മുടെ ഹൃദയത്തില് മാലിന്യങ്ങളെല്ലാം നീക്കി ദൃഢനിശ്ചയത്തോടെ മുന്നേറിയാൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കും എന്നുള്ള ദൃഢനിശ്ചയം. അതാണ് ഇന്നലെ കുരുവിയുടെ കഥ പറഞ്ഞില്ലേ, അതേപോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും എന്നാണ് പറയുന്നത്. ദൃഢനിശ്ചയം വേണം. നമ്മൾ യമനിയമങ്ങളെല്ലാം പാലിക്കാം, നാമം ജപിക്കും, ഭഗവാനെ ഏതുനേരം പ്രകീർത്തിക്കും, ഭഗവാനെ സേവ ചെയ്യും എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? പിന്നെ ശരിയായിട്ടുള്ള ജ്ഞാനം നേടണം, അല്ലെ? ഗ്രന്ഥപാരായണത്തിലൂടെയും പിന്നെ ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടും അറിഞ്ഞും ഒക്കെ നമ്മൾ അതൊക്കെ ചെയ്തിട്ട് വരുമ്പോ നമുക്ക് എന്താണ്? ഭഗവാന്റെ ഔന്നത്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഉന്നത സ്ഥാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കും, മഹത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനിൽ എത്തിച്ചേരുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ നമ്മൾ മായയിൽ നിന്ന്, ത്രിഗുണങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനെ നമ്മൾ പറഞ്ഞു, ഗുണാതീതനാകാൻ നമുക്ക് സാധിക്കും. എന്താണ്? ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്താൽ നമുക്ക്
ആ ഗുണാതീതനാകാൻ സാധിക്കും. മായയിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുമ്പോൾ നമ്മൾ ശുദ്ധ ഭക്തനാകുമ്പോൾ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ടും സാധിക്കും. അപ്പൊ നമ്മുടെ ഹൃദയ മാലിന്യങ്ങളൊക്കെ മാറുമ്പോൾ നമ്മൾ ഭഗവാനിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ആളായിട്ട് മാറുമ്പോൾ ഭഗവാന് സേവ ചെയ്യുമ്പോൾ ഭഗവാന്റെ ഭക്തർക്ക് സേവ ചെയ്യുമ്പോൾ ദാസാനു അങ്ങനെ 7 ദാസൻ വരും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭാഗവത 5:5-2 പറയുന്നുണ്ട്. അപ്പോ നാരദമുനി തന്നെ ശുദ്ധ ഭക്തനായിട്ട് മാറിയത് ഏതാണ്? ചാതുർമാസത്തിൽ വന്ന് വേദാന്തികളുടെ കൂടെ കൂടിയിട്ടാണ് അല്ലെ? അവരിൽ നിന്ന് കേട്ട് പഠിച്ചതാണ്, അവരിൽ നിന്ന് ശ്രവിച്ചതായിരുന്നു ഭഗവാന്റെ മഹാത്മ്യങ്ങളെല്ലാം. അവരെ സേവ ചെയ്തു, അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചു. അങ്ങനെയാണ് നാരദ മഹർഷി ശൂദ്രസ്ത്രീയുടെ മകൻ അടുത്ത ജന്മത്തില് അടുത്ത യുഗത്തില് ആരായിട്ട് മാറിയത്? നാരദ മഹർഷിയായിട്ട് ഭഗവാനെ എപ്പോ വേണമെങ്കിലും പോയി കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയത്. അപ്പൊ അത് ആരാണ്? ബുദ്ധിമാന്മാർക്കേ അത് സാധിക്കും. 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ബുദ്ധിമാൻ. ആരാണ് ബുദ്ധിമാൻ? മുക്തി ആഗ്രഹിക്കുന്ന ആൾ. മുക്തി എന്ന് പറയുമ്പോൾ ഏതാണ്? ജനനം മരണ ചക്രാദികളിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്ന ആളൊരു സുഹൃതി ആയിരിക്കും. അപ്പൊ ജരാ മരണം മോക്ഷായ എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ഈ ബുദ്ധിമാൻ പ്രവർത്തിക്കുന്നത്. ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നത്. നമ്മൾ അഭയം പ്രാപിക്കുന്നതിന് ഒരു വാക്കും പറഞ്ഞു അല്ലെ? എന്ത് വാക്കാ പറഞ്ഞത്? അഭയം പ്രാപിക്കുന്നതിന് നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നല്ലോ. പ്രപദ്യൻ. അപ്പൊ ഭഗവാനില് ഏതെങ്കിലും നമ്മള് നാമം ജപത്തിൽ നിന്ന് പ്രപദ്യന്റെ അല്ലെ അഭയത്തിലേക്ക് നമ്മൾ മാറുന്നു. അപ്പൊ നമ്മളെ പ്രപദ്യന്റെ അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ സാധിക്കും. മാം ആശ്രിത്യ എന്ന് പറയുന്ന അദ്ദേഹത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു, ആശ്രയം എടുക്കാനായിട്ട് സാധിക്കുന്നു, അഭയം എടുക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ അങ്ങനെ എത്തിയ ആളിനെ ബ്രഹ്മൻ എന്ന് വിളിക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ ആശ്രയം എടുത്ത് എത്തിയ ആളിനെ ബ്രഹ്മൻ എന്ന് വിളിക്കാമെന്നാണ്, ആ അവസ്ഥയിൽ എത്തുന്ന ആളിനെ. അപ്പൊ അദ്ദേഹം ആധ്യാത്മിക തലത്തിലായിരിക്കും എപ്പോഴും പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ ആള് ഭഗവാനെ ആദിഭൂത, ആദിദൈവ, ആദിയജ്ഞ എന്നീ തലത്തിൽ മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ 3 തലത്തിൽ ഭഗവാനെ മനസ്സിലാക്കാൻ. ആദിഭൂത, എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കക്കാരൻ അല്ലെ, സൃഷ്ടികർത്താവ്. ആദിദൈവ, തുടക്കത്തിലേ ഉള്ള ദൈവം. ആദിയജ്ഞ, എല്ലാ യജ്ഞങ്ങളുടെയും ആസ്വാദകൻ. അങ്ങനെ തലത്തില് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് രോഗമരണം, ജനനം, വൃദ്ധാവസ്ഥ ഒന്നുമില്ലാത്ത എന്ന് വെച്ചാൽ 6 തരം ചേഞ്ചസ് നമുക്ക് ശരീരത്തിൽ വരുമെന്ന് നമ്മൾ പഠിച്ചു അല്ലെ? മറന്നുപോയോ അതൊക്കെ? 6 തരം ചേഞ്ചസ് ശരീരത്തിൽ വരും അല്ലെ? ആ അവസ്ഥയില് അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. അങ്ങനെ വരുന്ന അവസ്ഥയിലാണ് നമുക്ക് സ്വരൂപം കിട്ടുന്നത്. ആ സ്വരൂപമാണ് ആത്മീയ ശരീരം. ആത്മീയ ശരീരം ലഭിച്ച് ഇപ്പൊ ആത്മീയ ശരീരം ലഭിച്ച് ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് നമുക്ക് മാറാൻ പറ്റും. ഇപ്പൊ അർജുനൻ ഭഗവാന്റെ സന്തത സഹചാരി ആയിരുന്നത് പോലെ ഭഗവാന്റെ സാമീപ്യം ഒക്കെ കിട്ടും അല്ലെ? സാമീപ്യം, സാരൂപ്യ, പിന്നെ സാഷ്ട്യം, സാലോക്യ അല്ലെ? അപ്പൊ ഈ മുക്തിയില് ഏതാ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ മുക്തി, സായുജ്യം ഒഴികെയുള്ള 4 മുക്തികൾ നമുക്ക് നേടാനായിട്ട് സാധിക്കും. അത് ഏത് വഴിയും പറ്റുള്ളൂ? ശുദ്ധ ഭക്തിയുടെ സേവനം വഴി മാത്രമേ അത് സാധിക്കൂ. അത് ഭക്തനെ സേവിക്കലും അതിൽ പെടും, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കലും. 30ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത്. സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചെയ്വിദുഹോ പ്രയാണകാലേ അപിചമാം തേ വിധുർയുക്ത ചേതസഹ. അപ്പൊ അവസാന കാലത്ത് നമ്മുടെ മരണസമയത്ത് ഭഗവാന്റെ ചിന്ത വരണമെങ്കിൽ നമ്മൾ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ എപ്പോഴും സ്മരിക്കുന്ന ശുദ്ധ ഭക്ത അവസ്ഥയിലോട്ട് എത്തിയാല്, ബ്രഹ്മൻ എന്ന് പറഞ്ഞില്ലേ, ആ അവസ്ഥയിലോട്ട് എത്തിയാല് നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കൂ. ഭഗവാനെ നമ്മൾ നന്നായിട്ട് അറിഞ്ഞു അല്ലെ?
ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയൊക്കെ നമ്മളെ ഭഗവാന് മനസ്സിലാക്കി ഭഗവാനെ ഓർക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ ശുദ്ധ ഭക്തിയുത സേവനത്തില് ഭഗവാനെ എപ്പോഴും സ്മരിക്കുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടായിരുന്നാല്, കൃഷ്ണാവബോധത്തിൽ, പൂർണ്ണ കൃഷ്ണാവബോധത്തിൽ ആയിരുന്നാല് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന് യഥാദിഭൂതമെന്നും ആദി ദൈവമെന്നും ആദി യജ്ഞമെന്നും എല്ലാ ദേവന്മാരുടെയും ദൈവം, പിന്നെ ഭൗതിക പ്രകൃതിയുടെ മഹത്തത്വം അല്ലെ, പിന്നെ യജ്ഞങ്ങളുടെ തത്വം, ബ്രഹ്മൻ, ഇതെല്ലാം അറിയുന്ന ആളായിട്ട് നമുക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ സത്സംഗം അതിന് വളരെയധികം നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പൊ സുഹൃതികളും മോക്ഷം കാമിക്കുന്നവരും കേവല ഭക്തരും അനന്യഭക്ത നമ്മൾ പറഞ്ഞില്ലേ, അവരെല്ലാം ഏതിൽ പെടും? ഈ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുന്ന കൂട്ടത്തിൽ പെടും. അവർക്ക് എവിടെ എത്താൻ പറ്റും? ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരാനായിട്ട് പറ്റും. നമ്മളിപ്പൊ പോകുന്ന എവിടെയാണ്? ഭൂലോക വൃന്ദാവനത്തിൽ അല്ലേ? അപ്പൊ അത് ഏതിന്റെ റെപ്ലിക്കയാണ്? ഗോലോക വൃന്ദാവനത്തിന്റെ ഏതാണ്? ഒരു പ്രതിരൂപമാണ് ഭൂലോക വൃന്ദാവനം. അപ്പൊ നമുക്ക് ശരിയായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ പോകാം. അതിന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു എന്താണ്? അതിന് ശ്രവണം അത്യാവശ്യം. ശരിയായ സോഴ്സിൽ നിന്ന് നമ്മൾ ശ്രവിക്കണം, ശരിയായിട്ടുള്ള ജ്ഞാനം നേടണം, വിശ്വാസം വേണം, ഗുരുവിൽ വിശ്വാസം വേണം, ഭഗവാനിൽ വിശ്വാസം വേണം, ഭഗവാനെ മഹത്വവൽക്കരിക്കാൻ നമ്മൾക്ക് സാധിക്കണം, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യണം, സത്സംഗം ഉണ്ടായിരിക്കണം. ഇവയിലൂടെയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുന്നത്. അപ്പൊ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്ന് ചോദിച്ചാല്, ശ്രവണം, യഥാർത്ഥ ശ്രവണം ഉണ്ടാകണം, വിശ്വാസം ഉണ്ടാകണം, ഗുരുവിലും ഭഗവാനിലും ഭഗവാന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം, ഭക്തിയുത സേവനം ചെയ്യണം, സത്സംഗം ഉണ്ടായിരിക്കണം അല്ലെ? അപ്പൊ ഇവയിലൂടെ എല്ലാം ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേദ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ഹരേ കൃഷ്ണ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശൈല പ്രഭുപാദ കീ ജയ. ഗുരു മഹാരാജ് കീ ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.